कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण कृष्ण हरे हरे राम राम हरे कृष्ण कृष्ण हरे राम राम हरे कृष्ण कृष्ण हरे राम हरे कृष्ण कृष्ण हरे राम कृष्ण कृष्ण हरे राम हरे कृष्ण कृष्ण हरे राम हरे कृष्ण प्रभु जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण प्रणामम। जब ഒന്നുകൂടെ ജപിച്ചോളൂ, ഒരു റൗണ്ട് കൊണ്ട് ജപിച്ചോളൂ. ഹരേ कृष्ण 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 हरे राम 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 हरे कृष्ण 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 हरे राम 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 हरे कृष्ण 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 हरे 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 राम जय श्री कृष्ण। हरे कृष्ण माताजी। थैंक यू माताजी। हरे कृष्ण। हरे कृष्ण प्रभु जी हरे कृष्ण। हरे कृष्ण हरे कृष्ण। അപ്പൊ നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃതം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे. हरे कृष्ण प्रभात की जय, गुरुदेव की जय, आनंद कोटि वैष्णव भक्त की जय. हरे कृष्ण പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് തൊട്ട് ലെവൽ 3 അല്ലേ? ഇപ്പൊ ലെവൽ 3 നമ്മൾ ഒരേ ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? 4 മാല ജപിച്ചിരിക്കണം.
ഫൈനൽ. അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിരിക്കണം. രണ്ടാമത്തെ കാര്യം. അത്തരം പറ്റാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് ഇടണം. കാരണം ഇത് ഉപദേശാമൃതമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഭക്തിര അൾട്ടിമേറ്റ് ഇനി അങ്ങോട്ട് തുടങ്ങണം. ഭക്തിര വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഇനി പോണത്. ഉപദേശാമൃതമാണ് അതിന്റെ ഫസ്റ്റ്. അതില് സത്യം അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭക്തിയിലേക്ക് നമ്മൾ മുന്നേറേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭക്തി ഉയരണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. ആ ലെവലിലാണ്, പല ലെവലിലും 11 ശ്ലോകങ്ങളാണ്. 11 ശ്ലോകങ്ങൾ മാത്രമുള്ള ഒരു ബുക്കാണ്. ഈ 11 ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് തന്നെ ശരിക്കും നമുക്കറിയാം, ഈ അഷ്ടഗോസ്വാമി 6 ഗോസ്വാമികാരുണ്ട്. ഒന്ന് നമ്മൾ പഞ്ചതത്വം പറയും അല്ലെ. പഞ്ചതത്വത്തില് 2 തരം ചൈതന്യ മഹാപ്രഭുവിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് 2 ഗ്രൂപ്പാണുള്ളത്. ജനറൽ ആയിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെയുള്ള വ്യക്തികൾ. അതാണ് നമ്മൾ പഞ്ചതത്വം നമ്മൾ ജപിക്കാൻ നമ്മൾ പറയാറുണ്ടില്ല. ചൈതന്യ മഹാപ്രഭു, പിന്നെ ഗദാധര പണ്ഡിറ്റ്, പിന്നെ സനാതന ഗോസ്വാമി, അങ്ങനെ പിന്നെ അങ്ങനെ വരുമ്പോ 5 പേര്. ചൈതന്യ പ്രഭു, പിന്നെ 5 പേര്, പഞ്ചതത്വത്തിലുള്ള 5 പേര്. പിന്നെ വരുന്നതാണ് 6 പേര്. ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാലദാസ് ഭട്ട ഗോസ്വാമി, ദാസ് രഘുനാഥ, അങ്ങനെ 5 പേര് അടങ്ങുന്ന വേറെ ഇതുണ്ട്. ഇവരും ഈ 10 പേരാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു അടക്കം 10 പേരാണ് ശരിക്കും സങ്കീർത്തന പ്രസ്ഥാനത്തിനെ ഊന്നൽ നടത്തി അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 6 പേര് അവരെന്താ വൃന്ദാവനത്തിലായിരുന്നു ഗോസ്വാമികൾ, അഷ്ടഗോസ്വാമികൾ, 6 ഗോസ്വാമികൾ. 6 ഗോസ്വാമികള് ശരിക്കും വൃന്ദാവനത്തിൽ നിന്ന് അവരെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു. മറ്റൊരു 5 പേര് എന്ന് പറഞ്ഞ ചൈതന്യ മഹാപ്രഭു അടക്കം 5 പേര് ശരിക്കും പുരി ജഗന്നാഥും പിന്നെ അതുപോലെ തന്നെ മായാപുരും ഇതിനോടൊക്കെ ബന്ധപ്പെട്ടിരുന്ന അവര് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ജനറൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതിൽ തന്നെ ശ്രീരൂപ ഗോസ്വാമി അദ്ദേഹമാണ് ശരിക്കും നമുക്ക് പല ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും. അതിൽ കുറെ കാര്യങ്ങൾ, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഗോസ്വാമികളിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഒരു സ്ഥാനം കൊടുക്കണമാണ് നമ്മള് രൂപഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി രചിച്ചതല്ല ശരിക്കും. രൂപഗോസ്വാമി പല എഴുത്തുകൾ, പലതരം കാര്യങ്ങൾ, 11 ലെറ്റേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ 11 ഉപദേശങ്ങള് ആർക്ക് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവ ഗോസ്വാമിക്ക് ഇപ്പൊ കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ശരിക്കും ഈ ഉപദേശാമൃതമായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ 5 ശ്രീ ചൈതന്യ പ്രഭു, നിത്യാനന്ദ, ശ്രീ അദ്വൈത ഗദാധര എന്ന് പറയുന്നത് 5 പേരും പ്ലസ് 6 പേര്. അതിൽ 6 പേരെന്ന് പറയുമ്പോൾ ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീജീവ ഗോസ്വാമി, ഗോപാലദാസ്, പിന്നെ ദാസ് രഘുനാഥ്, ഇങ്ങനെ 6 പേര് വൃന്ദാവനത്തിലും 5 പേര് പുരി ജഗന്നാഥും അതേപോലെ തന്നെ മറ്റുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളും അങ്ങനെയാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ ഡ്യൂട്ടി ചെയ്യുന്നു. അപ്പൊ അവര് ആത്മീയ ഗ്രന്ഥങ്ങൾ അവിടെ എഴുതുകയും അവർ അതേപോലെ തന്നെ അവിടെ പല ക്ഷേത്രങ്ങൾ, വൃന്ദാവനത്തിലെ പല ക്ഷേത്രങ്ങൾ ഇതുപോലെ തന്നെ കുറെ കാലം ഉപയോഗിക്കേണ്ടത്. അങ്ങനെ കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതെടുത്തത് പല ക്ഷേത്രങ്ങൾ നശിച്ചു പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടുപിടിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത് ഇവരെ നേതൃത്വത്തിലായിരുന്നു. ഈ 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിലായിരുന്നു. 5 പേര് ഇവിടെ. അങ്ങനെയാണ് അതിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു വരുന്നത്. അപ്പൊ ഇതിൽ ഫസ്റ്റ് വരുന്ന കാര്യം എന്ന് പറയുന്നത് ശ്രീ രൂപ ഗോസ്വാമിക്കുള്ള പ്രണാമ മന്ത്രമാണ് ആദ്യം പറയുന്നത്. നമ്മൾ പ്രണാമ മന്ത്രങ്ങളിൽ ചെല്ലുന്നതിൽ ഒരു മന്ത്രം ശരിക്കും ശ്രീരൂപ ഗോസ്വാമിക്ക് ഉള്ളതാണ്. ശ്രീ ചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം ഏവന ഭൂതലെ സ്വയം രൂപ കഥാമഹ്യം തഥാ അതിസ്വഭാന്തികം. ചൈതന്യദേവന്റെ ആഗ്രഹപൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത ശ്രീരൂപ ഗോസ്വാമി പ്രഭുപാദക്ക് അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴും അഭയം തരണമേ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞില്ലേ, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞ അവതാരമാണ് അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹത്താൽ എവിടെ വന്ന് ശ്രീരൂപ ഗോസ്വാമി ശരിക്കും പറഞ്ഞു ഇവരൊക്കെ എല്ലാതും
പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ തന്നെ സന്തത സഹചാരികളാണ് ശരിക്കും. ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ ഭഗവാന്റെ സഹചാരികളും ഭൂമിയിൽ അവതരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ രൂപഗോസ്വാമിയും അതേ ലെവലിലുള്ളതാണ്. അപ്പൊ ആ രൂപഗോസ്വാമിനെ ആദ്യം തന്നെ പ്രണമിക്കുകയാണ് നമ്മൾ. രൂപഗോസ്വാമിയുടെ ആ ഗ്രന്ഥം നമ്മൾ പഠിക്കാൻ പോണ്. അപ്പൊ എന്താണ്, അദ്ദേഹത്തെ തന്നെ ഗുരുവിനെ തന്നെ നമ്മൾ പ്രണമിക്കുന്ന ഒരു മന്ത്രമാണ്. നമ്മൾ ഈ മന്ത്രങ്ങളല്ലാതെ നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ ചൊല്ലും ചൈതന്യ പ്രഭുവിനും അതുപോലെ തന്നെ രൂപഗോസ്വാമിക്കും അതുപോലത്തെ ഭഗവാനും പിന്നെ അതേ എല്ലാ ദേവതകൾക്കും നമ്മൾ ആദ്യം പ്രണാമം അർപ്പിക്കുന്നതാണ് നമ്മളായ ആദ്യത്തെ പല ശ്ലോകങ്ങളും. അപ്പൊ ഇതില് ശ്രീരൂപ ഗോസ്വാമിക്ക് കൊടുത്തിട്ടുള്ള ശ്രീരൂപ ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അപ്പൊ രചയിതാവ് രചയിതാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപഗോസ്വാമിയാണ്. അപ്പൊ രൂപഗോസ്വാമി 1453 ബ്രാഹ്മണ സരസ്വതി കുടുംബത്തിൽ ജനിച്ചു. നവാബ് ഹുസൈൻ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി. പിന്നെ ചൈതന്യ മഹാപ്രഭുവുമായുള്ള കൂടിക്കാഴ്ചന് രാമകേളി എന്ന് പറയും. അപ്പൊ അദ്ദേഹം ജനിച്ചത് 1489 ബ്രാഹ്മണ സരസ്വതി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നെ അദ്ദേഹം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നവാബ് ഹുസൈൻ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. കാരണം നമുക്കറിയാം അന്ന് കുറച്ച് മുസ്ലിംസ് ഭരണാധികാരിയായ ടൈമിലൊക്കെ അല്ലെ 1500 AD ഒക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിംസിന്റെ ഒരു ഭരണ കാലഘട്ടമാണ് ശരിക്കും. അപ്പൊ ആ സമയത്ത് നവാബ് ഹുസൈൻ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ രൂപഗോസ്വാമിയും അതേപോലെ തന്നെ രൂപഗോസ്വാമിയും പിന്നെ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ഇവര് രണ്ടുപേരും ശരിക്കും ചേട്ടനനിയന്മാരായിരുന്നു. അപ്പോൾ ഇവരെ കാര്യം വരുന്നത് സനാതന ഗോസ്വാമി രൂപഗോസ്വാമിയും ഇവര് രണ്ടുപേരും ബ്രാഹ്മണ കുടുംബത്തിൽ തന്നെയാണല്ലോ ജനിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവരെ കൺവേർഷൻ നടക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞു. മുസ്ലിമായിട്ട് ഇവരെ മാറ്റുന്നുണ്ട്. കാരണം മുസ്ലിംസ് ഭരണാധികാരികളായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്. അവരെ നവാബ് ഹുസൈന്റെ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ടും അങ്ങനത്തെ വലിയ വലിയ പോസ്റ്റിലായിരുന്നു ഇവര് ഇരുന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ ഗോസ്വാമി ഒരു സംഭവം വരുന്നു, ഒരു ടൈം വരുന്നു. അങ്ങനെ വരുന്നത് അത് നമ്മൾ വരുന്നത് സനാതന ധർമ്മം വീണ്ടും സ്വീകരിച്ച് വീണ്ടും ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ട് രണ്ടുപേരും മാറുക ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് അത് ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എങ്ങനെയാണെന്ന്. അപ്പൊ അതില് മെയിൻ ആയിട്ട് പ്രയാഗ അല്ലെങ്കിൽ ദാം ശാസ്ത്രം എങ്ങനെയാണ് രൂപഗോസ്വാമിന് ഭക്തിരസാമൃതം രചിച്ചിട്ടുള്ളത്. അപ്പൊ അതിലും ഇതേപോലെ തന്നെ എങ്ങനെയാണോ ഒരു ധാമിൽ അങ്ങനെ പല കാര്യങ്ങളും ഭക്തിയുടെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഉപദേശാമൃതത്തിലും അതേപോലെ തന്നെ നെക്സ്റ്റ് ഭക്തിരസാമൃത സിന്ധുവിലൊക്കെ പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ് ഭക്തിയിലേക്ക് നമ്മളിപ്പോ 16 മാലയാണ് കണക്ക്. ശരിക്കും 16 മാല ജപിക്കാത്തവർക്ക് ക്ലാസ് കൊടുക്കരുതെന്നാ പറയാ. കാരണം 4 മാല നമ്മളിപ്പം പ്രഭുന്ന ഒരു ഇൻസ്ട്രക്ഷൻ കാരണം കൊണ്ടാണ്. കാരണം ഇത് മുഴുവനും ഭക്തി എങ്ങനെ കൂട്ടേണ്ടതെന്നാണ്. നമ്മള് ഭക്തിയുടെ ലെവല് കൂട്ടേണ്ട മാർഗങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഉപദേശാമൃതത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി അയച്ച ലെറ്റേഴ്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എങ്ങനെയാണ് ഭക്തി കൂട്ടേണ്ടത് അതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ. അത്ര ആത്മീയമായിട്ടുള്ള രണ്ടുപേരും വ്യക്തികളാണ്. അവര് തമ്മിലുള്ള ഡിസ്കഷനാണ് ഇത് ശരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാകാതെ അല്ലാതെ നമുക്ക് പ്രാക്ടിക്കലാക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇതാണ് ഭക്തി. ഇങ്ങനെ ചെയ്താലേ നമ്മൾ കറക്റ്റ് പറയുന്ന പരമാനന്ദം എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടോ സിഗ്നലിന്? ഇടക്ക് മാതാജി ഇവിടെ ക്ലാസ് എടുക്കേണ്ടി തോന്നുന്നു. മാതാജി അപ്പുറത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്. അതാ രണ്ടുകൊണ്ട് ഡിസ്റ്റർബ് ആണ്. കാരണം ഒരു റൂമില്ല ഇതുള്ളത്, വൈഫൈ ഉള്ളത്. അപ്പൊ അത് കാരണം കൊണ്ടേ ഡിസ്റ്റർബാ. ഫോണിൽ പിന്നെ അധികം കിട്ടിയില്ല. അപ്പൊ ഹരേഷ്ണ അപ്പൊ ഇതിൽ പറയുന്നത് ശ്രീരൂപ ഗോസ്വാമിനെ പറ്റിയാണ്. അപ്പൊ ശരിക്കും കുറച്ച് ശ്രീരൂപ ഗോസ്വാമിനെ പറ്റിയിട്ടുള്ള വിവരണം ഇതിന് അദ്ദേഹമാണ് ശരിക്കും നമുക്ക് ഈ
ഭക്തിയുടെ അൾട്ടിമേറ്റ് ഉള്ള രണ്ടല്ല അനവധി ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പറഞ്ഞാണ് ഉപദേശാമൃതം, വിദഗ്ധമാധവം, ലളിതമാധവം, ഭക്തിരസാമൃത സിന്ധു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹം ആരാധിച്ചിരുന്ന ഗോവിന്ദൻ, അതായത് ഭഗവാനെ തന്നെ ശ്രീകൃഷ്ണനാണെങ്കിൽ തന്നെയും അതിൽ തന്നെ പല വെറൈറ്റി വരാം. അപ്പൊ അതാണ് അതിൽ ഗോവിന്ദൻ എന്നുള്ള രീതിയിൽ. നമ്മൾ ഗോവിന്ദൻ എന്ന് പറയുമ്പോൾ ഭഗവാനും ഗോവിന്ദനും ഒന്ന് തന്നെയാണ്, പക്ഷെ അവരുടെ രീതിയിൽ രണ്ടും രണ്ടാണെന്ന് മനസ്സിലായില്ല. അതായത് ഗോവിന്ദൻ ആരാധിക്കുന്നു, രാധാമാധവം അങ്ങനത്തെ മാധവൻ അത് വേറെ ലെവലായി. അതിൽ തന്നെ ഭഗവാന്റെ ആ രൂപങ്ങളെ തന്നെ വീണ്ടും ശ്രീകൃഷ്ണനാണ്. നമ്മ അവതാരങ്ങളെ പറ്റി പറയുമ്പോഴുണ്ട് ഏതൊക്കെയാണ് നമുക്കറിയാം. പലതരം അവതാരങ്ങൾ വരുമ്പോ അവതാരം, കൂർമാവതാരങ്ങൾ എന്നൊക്കെ പറയാം അല്ലെ. അത് ഭഗവാന്റെ അവതാരങ്ങളാണ്. ഇതെന്ന് പറഞ്ഞ ഭഗവാന്റെ വീണ്ടും രൂപങ്ങൾ മാറിക്കൊണ്ടിരിക്കണം. അതിനാണ് ഈ ഗോവിന്ദൻ എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് ആയ ഗോവിന്ദന്റെ രൂപത്തിലാണ് ആര് രൂപഗോസ്വാമി ആരാധിച്ചിരുന്നത്. അപ്പൊ നോക്കി അതിന്റെ വെറൈറ്റി, അത്തരം ഭക്തിയുടെ പല ലെവലുകൾ നോക്കി. നമ്മള് സാധാരണ പരമശിവനും ഇതൊക്കെ പറയുമ്പോൾ വീണ്ടും അങ്ങനെ ഭക്തിയിൽ തന്നെ പല ലെവലുണ്ട്. ഏറ്റവും ഉയർന്ന ലെവലിൽ തന്നെ വീണ്ടും ഭഗവാൻ തിരിയണം. അപ്പൊ അതാണ് അവിടെ ഗോവിന്ദനാണ് ഭഗവാൻ രൂപഗോസ്വാമി ആരാധിച്ചിരുന്നത്. അതിനകത്ത് മറ്റുള്ള ഒരു വിഷമം എന്നല്ല, ഭഗവാന്റെ തന്നെ രൂപം തന്നെയാണ് അത് പല രീതിയിൽ പലതരം ലീലകളിനനുസരിച്ച് പല പേരുകളിൽ അറിയപ്പെടുന്നു മാത്രം. ഉപദേശാമൃതം, വിദഗ്ധമാധവം, ലളിതമാധവം, ഭക്തിരസാമൃത സിന്ധു ഇതൊക്കെ. പിന്നെ വൈദിക സാധന ഭക്തി, രാഗാനുക സാധന ഭക്തി, ഭാവഭക്തി, ഈ 3 കാര്യങ്ങളാണ് ശരിക്കും ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് വൈദിക സാധന ഭക്തി, എന്താണ് രാഗാനുക സാധന ഭക്തി, ഭാവഭക്തി ആണ്. ഭക്തി തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്തു പോകണം. നമ്മൾ ഭക്തി വേണം എന്ന് പറയുമ്പോഴും ഈ ഭക്തി തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്യണം എന്ന് വൈദിക. അതാണ് ശരിക്കും ഈ ഉപദേശാമൃതത്തിലുള്ള ഡിസ്കഷൻസ് 1 തൊട്ട് 11 അധ്യായം വരെ ആകുമ്പോഴേക്കും നമുക്ക് വൈദിക സാധന ഭക്തി എന്താണെന്ന് മനസ്സിലാവും, രാഗാനുക സാധന ഭക്തിയും അതുപോലെ തന്നെ ഭാവഭക്തിയും. 9 തൊട്ട് 11 വരെയാണ് ഭാവഭക്തി. ഇതിനെ പറ്റിയാണ് ശരിക്കും ഉപദേശാമൃതത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ശ്ലോകം പറയുന്നത്, ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത് വാചോ വേഗം മനസ്സ ക്രോധ വേഗം ജിഹ്വാം വേഗമുദരോപസ്ഥ വേഗം ഏതാൻ വേഗയോ വിഷയേത ധീര സർവാമപീമം പിതാമിഹം ശിഷ്യാത്. ശ്ലോകത്തിൽ പറയുന്നത് സംസാരിക്കുന്നതിനുള്ള ത്വരയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും ആ ഷഡ് രസങ്ങൾ അനുഭവിക്കാനുള്ള ത്വരകൾ ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രിയം ത്വരകൾ സഹിക്കാനുള്ള കഴിവുള്ളവനാണ് ധീരൻ. അവനെ ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാകുന്നതിനുള്ള അർഹതയുണ്ട്. ഒരു ഗുരു എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം എന്ന് പറയുന്നതാണ്. ഇതിൽ എന്താ വെച്ചാൽ 6 കാര്യങ്ങളാണ് പറയുന്നത്. ഈ 6 കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അതാണ് ഇതിൽ പറഞ്ഞത്. 6 കാര്യങ്ങൾ വരുമ്പോ ആദ്യം പറഞ്ഞ ആദ്യത്തെ ശ്ലോകത്തിൽ ഫസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞ വാചാവേഗം. വാചാവേഗം എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ വാചാവേഗം, സംസാരിക്കാനുള്ള വാസന. നമുക്ക് എല്ലാവർക്കും എന്താണ്, സംസാരിക്കാൻ കിട്ടിക്കഴിഞ്ഞ ഒരു മയക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തൂല. നമ്മ ഭയങ്കര പോക്രം എന്ന് പറഞ്ഞ പോലെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും. അതിന് ഉദാഹരണം പറഞ്ഞ തവളനാണ് അല്ലെ. തവള എന്താണ്, ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ ഒച്ചെടുത്തോണ്ടിരിക്കും, അപ്പൊ പാമ്പ് വന്ന് പിടിക്കും അല്ലെ എന്ന് പറഞ്ഞു. അപ്പൊ അത്തരം ഡേഞ്ചർ ആണ് വാചോവേഗം, സംസാരിക്കാനുള്ള വാസന. നമുക്ക് അനാവശ്യമായിട്ട് സംസാരങ്ങൾ നമ്മള് ഒഴിവാക്കണം. അത് പറഞ്ഞു. അത് ഫസ്റ്റ് ആവശ്യത്തിന് സംസാരിക്കാം. വാചാവേഗം സംസാരിക്കാനുള്ള വാസന. പിന്നെ മനസ്സോ വേഗം, മനസ്സിന്റെ ത്വര, മനസ്സിന്റെ ആവശ്യങ്ങൾ, മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കണം. അതാണ് മനസ്സിന്റെ ത്വര. പിന്നെ ക്രോധാവേഗം, ക്രോധത്തിന് നമുക്ക് എപ്പോഴും ദേഷ്യം വരും, അത് നിയന്ത്രിക്കാൻ കഴിയണം. പിന്നെ ജിഹ്വാവേഗം, നാവിന് നാവിനാണ് പലതരം ടേസ്റ്റിന്റെ പറയുകയായിരിക്കും. അപ്പൊ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. പിന്നെ വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും നമുക്ക് വിശപ്പുണ്ടാവും അങ്ങനെ. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനായിരിക്കും നമ്മൾ ഭക്ഷണം കാര്യങ്ങളും ചെയ്യാം. അതുപോലെ ജനനേന്ദ്രിയത്തിന്റെയും ത്വര അത് നിയന്ത്രിക്കണം. ഈ 6 ത്വരയും ഈ 6 കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവനാണ് ഒരു ധീരൻ അല്ലെങ്കിൽ ഒരു ഭക്തൻ. ആ ഭക്തൻ എന്താണ്, ശരിക്കും ലോകമെമ്പാടും ശിഷ്യന്മാരുണ്ടായിരിക്കും എന്നാ പറയുന്നത്.
അപ്പൊ ഭാഗവതത്തില് പരീക്ഷിത്ത് മഹാരാജാവ് ശിവഗോസ്വാമിയോട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങ് എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? അപ്പൊ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജനോട് ചോദിക്കുന്നു, പരീക്ഷിത്ത് മഹാരാജാവ് സുഖഗോസ്വാമിയോട് ചോദിക്കണം. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ, അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പൊ അത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പ്രായശ്ചിത്തം. അതിനൊരു ഉദാഹരണം പറയുന്നത് ആനര കുളി പോലെ എന്നാ പറയുന്നത്. ആന എന്താണ് ചെയ്യുക സാധാരണ രീതിയിൽ? പ്രായശ്ചിത്തത്തെ പരീക്ഷത്ത് ഗജസ്ഥാനത്തോടാണ് താരതമ്യപ്പെടുത്തുന്നത്. ആനപ്പുഴയിൽ വളരെ വെടിപ്പായി കുളിക്കും, പക്ഷെ കരയിലേക്ക് കയറേണ്ട താമസം അത് മണ്ണ് വാരി തന്റെ ശരീരത്തിലേക്ക് ഇടുകയും ചെയ്യും. ഇപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കുക, നമ്മളിപ്പോ ക്ലാസ് കേൾക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഭക്തിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ? അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാം വീണ്ടും എവിടേക്ക് ഇറങ്ങണത്? ഭൗതിയിലേക്ക് ഇറങ്ങും. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ, അതായത് ആനനെ പോലെ നമ്മൾ ഭൗതികത്തിലേക്ക് ഇറങ്ങും, വീണ്ടും മണ്ണെടുത്ത് നമ്മൾ ഇടും. ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ 24 മണിക്കൂറും ഞാൻ പറയുന്നത് ഭക്തി നമ്മൾ ഡിസ്കസ് ചെയ്യണത്. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കണം. അപ്പൊ അതിലേക്ക് വരുമ്പോ എന്താണ്? മണ്ണ് ശരീരത്തിൽ ഇടുന്ന പോലെ ആയിരിക്കുന്ന പറയുന്നത്. അതുകൊണ്ട് കാര്യമില്ല. പരീക്ഷിത്ത് മഹാരാജാവിന് ആധ്യാത്മിക ഗുരുവാകുന്നതിന് വേണ്ട യോഗ്യതകൾ തികഞ്ഞ സുഖദേവ ഗോസ്വാമി രാജാവിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുക ഉണ്ടായി. അപ്പൊ എന്താണ്? ശരിക്കും ഒരു ഗുരുവിന് മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുള്ളൂ. അതാണ് പറയുന്നത്. അപ്പൊ ഒരു പാപകർമ്മത്തിന് തക്കതായല്ല ഒരു പരിഹാര, ഒരു ശുഭകർമ്മമല്ല. അപ്പൊ നമ്മൾ സാധാരണ രീതിയിലൊരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റായിട്ടുള്ള കാര്യത്തിന് അതിന്റെ ബലം അത് പോയി കിട്ടും. അതായത് നമ്മൾ പുണ്യം ചെയ്തു കഴിഞ്ഞാൽ പാപം ഉണ്ടാവില്ല. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പുണ്യം കൊണ്ട് നമുക്ക് അതിനെ മാറ്റാം. അങ്ങനെ നടക്കില്ല. നമ്മൾ പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ പുണ്യത്തിന്റെ ബലം കിട്ടും. അതുപോലെ തന്നെ തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായ കർമ്മബലം നമുക്ക് കിട്ടും. ഈ രണ്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരും. പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പുണ്യത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കും. തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അതായത് പുണ്യകർമ്മം കൊണ്ട് തെറ്റായ കാര്യത്തിന് നമുക്ക് മാറ്റാൻ കഴിയില്ല. നിദ്രാണമായ കൃഷ്ണബോധം ജാഗരൂകമാവുകയാണ് ശരിയായ പ്രായശ്ചിത്തം. എന്താണ് പ്രായശ്ചിത്തം? പിന്നെ എന്താണ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ശരിക്കും ഇതിൽ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാന്നല്ലാണ്ട് ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ പ്രായശ്ചിത്തം നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ചെയ്യേണ്ടത് ഭഗവാന് മുകുന്ദൻ നമ്മളെല്ലാ പാപകർമ്മങ്ങളെയും കരിയിച്ചു കളയാനുള്ള ശക്തി ഭഗവാന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പുണ്യകർമ്മങ്ങൾക്ക് നമ്മളെ പാപകർമ്മങ്ങളെ കരിയിച്ചു കളയാനുള്ള ശക്തി ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. ആ മുക്തിപദത്തിലേക്ക് കടക്കാൻ ഭഗവാനെ കൊണ്ട് തന്നെ കഴിയുള്ളൂ. തന്റെ ജ്ഞാനം പരിശുദ്ധീകരിക്കുന്ന ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ജ്ഞാനം അത് നമുക്ക് പലതര അറിവില്ലായ്മയുണ്ട് അല്ലെ? അത് ശരിക്കും എന്താണ്? അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാം. നമ്മൾ ആ പരിശീലനം നേടാം. പരിശീലനം നേടിയാൽ മാത്രമേ അതിനനുസരിച്ച് നമുക്കൊരു കാര്യം മനസ്സിലായി. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൊട്ട കാര്യം അതിന്റെ ഇതൊരിക്കലും പോവില്ല. അത് അവിടെ തന്നെ അപ്പോഴും കിടക്കും. അതാണ് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കുള്ള കാരണങ്ങൾ പല ജന്മങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും നമ്മൾ പോകണം, ചിലപ്പോൾ ആയിരിക്കും വീഴ്ച വരുന്നത്, ചിലപ്പോൾ താഴ്ന്ന ലെവലിലായിരിക്കും പോകണം, ചിലപ്പോൾ ആയിരിക്കും നമുക്ക് ഉയർച്ച വരുന്നത്. അതിന്റെ കാരണം നമുക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് നമ്മളെ കർമ്മങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കണാണ്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അത് മാറ്റണമെങ്കിൽ ശരിക്കും എന്താണ്? നമ്മൾ മഹാമന്ത്രം, ഭഗവാന്റെ മന്ത്രം ജപിക്കാതെ അല്ലെങ്കിൽ ഭഗവാനെ വിളിക്കാതെ ഒരിക്കലും നമുക്കത് മാറില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായി ജപിക്കുകയും സർവ്വപാപങ്ങളെ നശിപ്പിക്കുമെന്ന് വിചാരിച്ച അവിഹിതങ്ങളായ വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധകന്മാർ എത്രയുണ്ട്. അപ്പൊ എന്താണ്? രണ്ടു തരം. ചിലർ വ്യക്തികളെ പറ്റി പറയുന്നതാണ്. അതാണ് ആനയുടെ ഇതുപോലെ തന്നെ ഉദ്ദേശിക്കുന്നത്. ആനയുടെ സ്വഭാവം പോലെ ഹരേ കൃഷ്ണ മന്ത്രമൊക്കെ ജപിക്കും. അപ്പൊ അത് സർവ്വപാപങ്ങളും നശിപ്പിക്കുമെന്ന് വിചാരിച്ച് അവിഹിതമായ വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യും. മന്ത്രങ്ങളൊക്കെ ജപിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യും, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ പ്രവർത്തിക്കും. അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല. അതിനാണ് ഗജം, അതായത് ആനയുടെ കുളി എന്ന് പറയുന്നത്.
നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഭൗതികയിലേക്ക് ഇറങ്ങി നമ്മൾ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ എന്താണ്, ആന കുളിച്ച പോലെ ആവുന്നു. അതുകൊണ്ട് ഒരു കാര്യമില്ല. അത്രയധികം പിന്നെ നന്മനോ ബലാദിയം ഹി പാപാ ബുദ്ധി എന്ന വാക്യം അനുസരിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയും. ഇത് ഞായറാഴ്ച കുമ്പസാരിക്കുന്ന ക്രിസ്ത്യാനിയെ പോലെയാണ്. അടുത്ത ശനിയാഴ്ച അവൻ ക്ഷമിക്കപ്പെടുന്നുള്ള വിശ്വാസത്തോടെ അവർ വീണ്ടും ദുഷ്പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നു. അപ്പൊ അടുത്ത ശനിയാഴ്ച അവയെല്ലാം ക്ഷമിക്കപ്പെടുന്നുള്ള പ്രതീക്ഷയോടെ കുമ്പസാരത്തിന് നമുക്കറിയാം അല്ലെ, അവരെന്താ ഒരാഴ്ചത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഭഗവാനോട് ചെന്ന് ഫ്രഷായി വീണ്ടും ഒരാഴ്ചക്കുള്ളത് വീണ്ടും അവര് അതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അതാണ് പറഞ്ഞത്. അങ്ങനെ മഹാമന്ത്രത്തെ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. നമ്മൾ മന്ത്രം ജപിച്ച് എനിക്ക് പവർ കിട്ടി, എനിക്ക് ശക്തി കിട്ടി, അപ്പൊ എനിക്ക് ചെയ്യാം. വീണ്ടും മഹാമന്ത്രം ജപിക്കുന്നതോടുകൂടി അതെല്ലാം നമുക്ക് പറയുന്നുണ്ടല്ല, എല്ലാ പാപകർമ്മങ്ങളും മാറണമെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്ന് പറയുമ്പോ അതിനെ അതേ രീതിയിൽ ചിന്തിക്കരുത്. കാരണം എന്താണ് അവിടെ പോയിന്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഗജസ്ഥാനം ഗജന്റെ അതായത് ആനയുടെ കുളി പോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്, കുംഭസാരം നടക്കണ പോലെ. അതുകൊണ്ട് ഒരു കാര്യമില്ല. നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവർ രോഗസ്ഥനാവില്ല. അപ്പൊ എന്താണ്, നിയമാനുസൃതമായി ചില നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനത്തെ വ്യക്തികൾ ഒരിക്കലും രോഗം വരില്ല. തന്റെ ജ്ഞാനം പുനരുദ്ധിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. നമ്മളെ ആ ജ്ഞാനം പ്യൂരിറ്റിക്ക് കൊണ്ടുവരണമെങ്കിൽ പല നിയമങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ നിയതമായ ജീവിതചരണത്തെയാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ തപസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മളെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. അതിന് ശാരീരികമായിട്ടും മാനസികമായിട്ടും വാക്കുകൊണ്ടൊക്കെ തപസ്, അത് നമ്മൾ ഗീതയിൽ പഠിച്ചു കഴിഞ്ഞല്ലേ, അങ്ങനത്തെ അതാണ് തപശ്ചര്യ എന്ന് പറഞ്ഞത്. നിഷ്ഠകളും ബ്രഹ്മചര്യവും പരിശീലിക്കുകയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വന്തം സമ്പത്തും ദാനം ചെയ്യുകയും ഉറച്ച സത്യസന്ധത പുലർത്തുകയും വിശുദ്ധിയോടുകൂടി യോഗാനുഷ്ഠാനങ്ങൾ പാലിക്കുകയും വഴി കൃഷ്ണബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരാൾ അനുക്രമം ഉയർന്നെത്താം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പല നിഷ്ഠകളുണ്ട്. ബ്രഹ്മചര്യം, മനസ്സിനെ നിയന്ത്രിക്കുക, ഇതൊക്കെ സ്വത്ത് ദാനം ചെയ്യുക, സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയുടെ യോഗാസനങ്ങൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി അപ്പൊ അതിനും പറഞ്ഞത് ഇത് നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം പറയും നമ്മൾ സിമ്പിൾ ആയിട്ടൊന്ന് നാമം ജപിച്ചാന്ന് പറയും. പക്ഷെ അത് മാത്രമല്ല, അങ്ങനെ ഇപ്പൊ അടുത്ത പോയിന്റ് നമുക്ക് മനസ്സിലായി, അങ്ങനെ നാമം ജപിച്ചിട്ട് നമ്മൾ ഇഷ്ടത്തിന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ കാര്യമില്ല. അതാണ് അതിൽ പറഞ്ഞത്. വീണ്ടും നമ്മൾ പാപം ചെയ്തു കിട്ടും. അപ്പൊ ആ പാപം ചെയ്യാനുള്ള മരുന്നായിട്ട് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ ഉപയോഗിക്കാൻ പാടില്ല. ശരിക്കും അത് 10 അപരാധങ്ങളിൽ ഒന്നാണ്. മനസ്സിലായി? അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ 4 പ്രാവശ്യം ജപിക്കാത്തവർക്ക് ഈ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആയി പോകും. ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കാൻ ഇടയായാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗ സനാദി പരിശീലനം പോലുള്ള മനോനിയന്ത്രണമുള്ള പദ്ധതി ഒഴിവാക്കാൻ പറ്റും. അപ്പൊ എന്താണ്, നമ്മൾ എങ്ങനെയാണ് ഭക്തിയിലേക്ക് ഉയരേണ്ടത്, അതിനൊരു മാർഗമാണ് പറയുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു ഭക്തന്റെ സമ്പർക്കം അത് വളരെയധികം ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ അതായത് ഗുരു എന്ന് നമുക്ക് പറയാം. അപ്പൊ കാരണം എന്താ വെച്ചാൽ ആ ഗുരുവിൽ കൂടിയാണ് പല നിയമങ്ങളും കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പല നിയന്ത്രണങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അവിഹിതമായ ലൈംഗിക വേഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വെക്കുക എന്നീ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചും യഥാർത്ഥ ഗുരുവിന് നിർദ്ദേശാനുസരണം പരമപുരുഷനായ ഭഗവാന് മാത്രം സേവിച്ച് മാത്രം കഴിയുമെന്നാണ് കൃഷ്ണബോധ പ്രക്രിയ. അപ്പൊ ഈ 4 യമ നിയമങ്ങൾ പതുക്കെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. കാരണം ഇതിൽ വരുന്നതാണ് നമുക്കറിയാം, മാംസം കഴിക്കുന്നതോടുകൂടി നമ്മളെ എന്താ കാര്യം പറയുന്നത്, കരുണ നമ്മളൊക്കെ ഒന്ന് കുറഞ്ഞു പോവും. മദ്യം കഴിക്കുന്നതോടുകൂടി നമ്മളെ തപശ്ചര്യ അത് കുറയും. ചൂതാട്ടം ചെയ്യുന്നതോടുകൂടി നമ്മളെ വഞ്ചന അല്ലെങ്കിൽ സത്യസന്ധത കുറയും. അതേപോലെ തന്നെ നെക്സ്റ്റ് മദ്യം, പിന്നെ അവിഹിത ബന്ധങ്ങള്, അതിൽ കൂടെ നമ്മളെ പരിശുദ്ധി, ഈ 4 കാര്യമാണ് നമ്മളെ എഫക്ട് ചെയ്യുക. ഈ 4 കാര്യങ്ങൾ ഉള്ളിടത്തോളം കാലം നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പൊ അത് പതുക്കെ പതുക്കെ ആയിരിക്കും അതിന്റെ പ്രോസസ്സ്. നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പ്രോസസ്സ് വളരെ സ്ലോ ആയിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മളെ കരുണ വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. കരുണ ഉണ്ടാവണം, നമുക്ക് പരിശുദ്ധി ഉണ്ടാവണം, അതേപോലെ തന്നെ നമുക്ക് സത്യസന്ധത ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ തപശ്ചര്യം ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. അത് കാരണം കൊണ്ടാണ് നമ്മൾ മാംസഭോജനം, മദ്യത്തില് ശരിക്കും വരുന്നത് ചായ, കാപ്പി, ലഹരി പദാർത്ഥങ്ങളല്ലേ. നമ്മൾ അതിനായിട്ട് ഡിപ്പെൻഡ് ആവാൻ പാടില്ല. ബേസിക് ആയിട്ട് കാര്യം പറഞ്ഞാൽ നമ്മൾ ഒന്നിനെയും ഡിപ്പെൻഡ് ആവാൻ പാടില്ല. ചായ എനിക്ക് 5 മണിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ നമ്മളെ ചായ അത്തരം നമ്മളെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ചായ അങ്ങനെ ജീവിതത്തിൽ ഒന്നും അങ്ങനെ നമ്മളെ സ്വാധീനിക്കാൻ പാടില്ല. ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതില്. അപ്പൊ നമ്മളത് തപശ്ചര്യനെ നമുക്കത് എഫക്ട് ചെയ്യും. അതേപോലെ തന്നെ മാംസഭോജനം അതൊക്കെ ശ്രദ്ധിക്കണം. അതിനാൽ അതൊക്കെ പതുക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതില് ഇങ്ങനെ 4 കാര്യങ്ങൾ. അപ്പൊ ജനറൽ ആയിട്ട് നമ്മൾ ഭക്തിയിൽ വരുമ്പോ മെയിൻ ആയിട്ട് 4 കാര്യങ്ങൾ, അത് ഈ 4 യമനിയമങ്ങളും 16 മാല, ഇതാണ് ഏറ്റവും മാസ്റ്റേൽ. അതില് ഏറ്റവും ഇമ്പോർട്ടൻസ് നാമജപാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അതിന്റെ താഴെ ലെവലിൽ വരുന്നതാണ് ശരിക്കും യമനിയമങ്ങൾ. ഈ യമനിയമങ്ങളും പ്ലസ് 16 മാലയും ജപിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഫസ്റ്റ് ലെവലിലേക്ക് എത്തി എന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല ലെവലിലുണ്ട്. ഫസ്റ്റ് ലെവലിലേക്ക് എത്തണമെങ്കിൽ തന്നെ അതിന് സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവും. കരുണ, ഭഗവാൻ എല്ലാവരോടും കരുണയാണ്. അപ്പൊ നമ്മ കരുണയ്ക്ക് വേണ്ടി ഭഗവാനോട് പറഞ്ഞ മുന്നേ നമ്മ വല്ല കരുണ കാട്ടണ്ടേ സിമ്പിൾ ആയിട്ട്. അപ്പൊ അതാണ് നമ്മളെ മാംസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മള് പതുക്കെ ഒഴിവാക്കണം. ആദ്യം ഒരാൾ ചെയ്യേണ്ടത് അയാളുടെ ഭാഷണ ശക്തി നിയന്ത്രിക്കലാണ്. സ്വയം അടിച്ചേൽപ്പിക്കാനുള്ള മൗനമല്ല ഭാഷണ നിയന്ത്രണം എന്ന കൃഷ്ണകഥനമാണ് ഭഗവാന്റെ രൂപ, ഗുണലീലകൾ എന്നിവയിലെ നാവിന് ഭാഷണമായി വിഷയമാക്കുക. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫസ്റ്റ് ലെവല് ഭക്തിയിലേക്ക് വരുമ്പോ ഫസ്റ്റ് നമ്മളെ നാവിനെ കൺട്രോൾ ചെയ്യുക. അതിന് ഫസ്റ്റ് ആണ് ഭാഷണ ശക്തി. നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ സംസാരിക്കരുത്. നമ്മളെ സംസാരങ്ങൾ മുഴുവനും എന്തിനു കൂടുതൽ ആയിരിക്കണം? നാമ, രൂപ, അങ്ങനത്തെ കാര്യങ്ങൾ, ഭഗവാന്റെ ലീലകൾ, ഇതിനു വേണ്ടി നാവ് നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയൂലേ. നമ്മൾ എപ്പോഴും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് കൂടുതൽ സംസാരിക്കാതിരിക്കുക. സംസാരം വളരെയധികം കുറയ്ക്കുക. അതിന്റെ അർത്ഥം മൗനിയായിട്ട് ഇരിക്കുക എന്നല്ല. കാരണം ആവശ്യത്തിന് സംസാരിക്കാന്ന് പറയില്ല നമ്മുടെ ഭാഷയിൽ, അതാ ചെയ്യേണ്ടത്. അനാവശ്യമായി, അതായത് പ്രത്യേകിച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ അധികം സംസാരിക്കേണ്ട. ആ വീട്ടിൽ എന്താണ്, ഈ വീട്ടിൽ എന്താ, അവൻ അവിടെ പോയി ഇവിടെ പോയി, നമ്മൾ സാധാരണ ജനറൽ ആയിട്ടാണ്. അതിൽ 99.99% അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളായിരിക്കും. പ്രത്യേകിച്ച് ഭക്തിയിൽ ഒന്നും ഉണ്ടാവില്ല അത്. അപ്പൊ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ ഭാഷ ഉപയോഗിക്കാവോ, നമ്മളെ നാവ് അതിനു വേണ്ടി ഉപയോഗിക്കുക. ഭഗവാന്റെ നാമ, രൂപ, കല്യാണ ഗുണങ്ങൾ, ഇതിനൊക്കെ വേണ്ടി നമ്മള് നാവ് ഉപയോഗിക്കുക. അത് നമ്മൾ കീർത്തനങ്ങൾ ചെയ്യുക, ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലേക്ക് ഇമ്പോർട്ടൻസ് അത് പറയുക, പ്രവർത്തിക്കുക, കേൾപ്പിക്കുക, ഇതൊക്കെ നമ്മളെ ഡ്യൂട്ടി ആയിരിക്കണം. അതിൽ കൂടുതൽ നമ്മൾ കൂടുതലും കാണും. അപ്പൊ അങ്ങനെ വരുമ്പോ ഇൻഡയറക്റ്റ് ആയിട്ട് അതിലൊരു പ്രോബ്ലം വരുന്നത് വെച്ചാൽ നമ്മൾ ശരിക്കും നമ്മളെ ചുറ്റുപാട് മറ്റുള്ള ലോകത്തിൽ നിന്ന് പതുക്കെ വലിയിൽ തുടങ്ങും. നമ്മ അറിയാണ്ട് തന്നെ നമ്മളെ ബന്ധുമിത്രാദികൾക്ക് ഇതല്ലാണ്ട് വേറെ അധികം സംസാരിക്കാനില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഭക്തിയിലേക്ക് കയറുന്നു. അപ്പൊ അതിൽ കുറച്ച് പ്രോബ്ലംസ് നമുക്ക് സ്റ്റാർട്ട് ആവും. അത് ഞാൻ പറഞ്ഞ അറ്റ്ലീസ്റ്റ് 4 മാല ജപിക്കാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. കാരണം ഇതിന് സീരിയസ് മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് എന്താണ്, നമ്മളെ ജനറൽ ആയിട്ട് നമുക്ക് സംഭവിക്കുന്നതാണ് നമ്മളെന്താണ് അനാവശ്യമായിട്ടുള്ള കണക്ഷൻസ് കുറയും നമ്മളായിട്ട്. അപ്പൊ എന്താണ്, അവര് പറയും അവൻ ഭക്തിയോട് പോയി, അല്ലെങ്കിൽ അവൾ ഭക്തിയോട് പോയവരോട് കഴിഞ്ഞ് നാളെ കുടുംബത്തിലും വരില്ല, അങ്ങനെ വരില്ല, ഇങ്ങനെ വരില്ല എന്ന് അവർ പറയും. പക്ഷെ നമ്മൾ ചെയ്യുന്നത് പതുക്കെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ മാത്രം അവരോട് ഇഷ്ടക്കുറവൊന്നല്ല. അനാവശ്യമായിട്ടുള്ള സമൂഹത്തിനോടും നമുക്ക് ഇഷ്ടക്കുറവും മറ്റുള്ളതൊന്നല്ല, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ. കാരണം ഈ ലോകം നിലനിർത്തുന്നതിന് സംസാരങ്ങളാണ് അല്ലെ. അങ്ങോട്ട് സംസാരിക്കും, ഇങ്ങോട്ട് സംസാരിക്കും. അത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഭാഷണം അത് അനാവശ്യമായിട്ടുള്ള ഭാഷണങ്ങൾ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻസ് ആണ് അതിന്. പിന്നെ കൃഷ്ണ കഥകൾ സങ്കീർത്തനം ചെയ്യുന്നതിന്റെ പിടുത്തിൽ നിന്ന് അകലെ നിൽക്കുന്നതിന് ഭാഷാതര നിയന്ത്രണം എന്ന യഥാർത്ഥ ആശയമാണ്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു വേണ്ടി കൂടുതൽ സമയം നമ്മൾ എന്താണ്, ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ ചൊല്ലാനും പഠിക്കാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചില സംസാരങ്ങൾ, നമുക്ക് ഇറിറ്റേഷൻ വരുന്ന സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് മൈൻഡ് ചെയ്യാണ്ട് ആ സമയം നമ്മൾ ഉള്ളിലെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണ്, നമ്മൾ അറിയാതെ തന്നെ ഭഗവാനിലേക്ക് പതുക്കെ അടുക്കുകയാണ്. ഇവരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായ സംസാരത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. അത് ഫസ്റ്റ് ആണ്. അനാവശ്യമായ സംസാരത്തിൽ പോയി കഴിഞ്ഞാൽ
നമ്മൾ ആനയുടെ കഥ ആലോചിച്ചാൽ മതി. നമ്മൾ ഇത്തരം ചെയ്തതിന്റെ ഗുണം നമുക്ക് ലഭിക്കില്ല. കാരണം അവര് പറഞ്ഞനുസരിച്ച് നമ്മൾ പറയും, വീണ്ടും അവര് പറയും, വീണ്ടും അവര് പറയും. ഇതിന്റെ ഒരു ലാസ്റ്റ് നമ്മൾ ഏതൊരു സംസാരത്തിന്റെയും 90% സംസാരം വെറുതെ ഉള്ളതാണ്. ആ വെറുതെ നമുക്ക് നമ്മളെ സംസാരം ഉപയോഗിക്കാൻ പാടില്ല. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെയും. സൂര്യനുള്ളപ്പോ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ നമ്മള് അത് മനസ്സിലാക്കണം. ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാവുമ്പോ നമുക്ക് അന്ധകാരം എന്നുള്ള ഒരു കാര്യമില്ല. എപ്പോഴും നമുക്ക് ആ പ്രകാശം തന്നെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പൊ ആദ്യത്തെ പറഞ്ഞ ഭാഷ അല്ലെ, നമ്മള് സംസാരത്തെ പറ്റി പറഞ്ഞു. രണ്ടാമത്തെ ക്വാളിറ്റിയാണ് കോപം. നമ്മൾ കോപത്തെ നിയന്ത്രിക്കണം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറായിരിക്കും. എന്നാൽ കൃഷ്ണനോടോ ഭക്തന്മാര് നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധവിഷ്ടനാകുകയും അപരാധികൾ അഗ്നിക്ക് തുല്യം പ്രവർത്തിക്കുകയും ചെയ്യും. അത് അത്ര അൾട്ടിമേറ്റ് ഭക്തന്മാരെ കാര്യമൊക്കെയാണ് അത് പറയുന്നത്. അതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്ര നമ്മൾ മെയിൻ ആയിട്ട് അടുത്ത പോയിന്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ കോപത്തെ നിയന്ത്രിക്കുക. നമുക്ക് അപ്പൊ എങ്ങനെ ഈ കോപം എവിടെ നിന്നാണ് വരുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംസാരത്തിൽ നിന്ന്. അപ്പൊ സംസാരം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കോപവും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ നമുക്ക് അധികം കോപം വരില്ല. അങ്ങനത്തെ സംസാരങ്ങളും കാര്യങ്ങളും വരുമ്പോൾ പതുക്കെ നമ്മൾ പിൻവലിയുക. അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. ആ കോപത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ എന്താണ് ഭക്തിനെ നമ്മളെ കുറയ്ക്കും നമ്മൾ. അപ്പൊ കോപം ഉണ്ടെങ്കിൽ നമുക്ക് പലതരം എല്ലാവരും നമ്മൾ പറയുന്ന പോലെ ആയിരിക്കില്ല. മറ്റുള്ള പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കോപം വരാനുള്ള സാധ്യത നമ്മൾ മനുഷ്യന് നമുക്കും സംഭവിക്കാം. പക്ഷെ അത് നമ്മൾ കുറയ്ക്കണം. അങ്ങനത്തെ അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നമുക്കറിയാം അവിടെ പ്രശ്നമാവും, വെറുതെ സംസാരങ്ങൾ കൂടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നമുക്ക്, കാരണം അത് നമ്മളെ ഭക്തിനെ ബാധിക്കും. അതാണ് പറയുന്നത്. അപ്പൊ ഇതില് അപരാധി നേരെ അഗ്നിക്ക് തുല്യം പ്രവർത്തിക്കണം. അത് നമുക്ക് ഇപ്പൊ ഹനുമാൻ സ്വാമിയുടെ കഥ ആയാലും അറിയല്ലേ. ശരിക്കും ഭഗവാനെ പറ്റി പറഞ്ഞു, ആ അഗ്നി കോപം മുഴുവനും അവര് തീർത്തു. ശരിക്കും ലങ്ക ദഹനം നടത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ശരിക്കും ഒരു ഭക്തൻ ചെയ്യാന്ന് പറയണം. ഭഗവാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതേപോലെ തന്നെ പെരുമാറും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഭക്തരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ അതിലേക്കൊന്നും നിൽക്കാണ്ട് നമ്മൾ ഫസ്റ്റ് ലെവലിൽ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിൽ നിന്ന് പതുക്കെ പിന്മാറണം. കോപത്തെ കോപം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അത് നമ്മളെ ഭക്തിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. അപ്പൊ ആദ്യത്തെ സംസാരം, രണ്ടാമത്തെ കോപം. പിന്നെ അടുത്ത ശ്ലോകം പറയുന്നത് രസനയുടെ ത്വര നിയന്ത്രിക്കണം. പ്രസാദം മാത്രം ഭക്ഷിച്ച് അതിനെ നിയന്ത്രിക്കണം. അതെന്ന് പറഞ്ഞാൽ ഒരു കാര്യമുണ്ട്. നമ്മൾ എന്താണ് ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ എന്ത് കിട്ടിയാലും നമ്മൾ എടുത്ത് കഴിക്കുക അല്ലേ. അപ്പൊ ആ സാധനം വന്നു കഴിഞ്ഞാൽ അപ്പൊ കഴിക്കാനൊരു ടെൻഡൻസി അപ്പൊ തന്നെ നമുക്ക് വരും. അതിനെ കട്ട് ചെയ്യാനുള്ള ഒരു മാർഗമാണ് നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം കഴിക്കുക. അപ്പൊ എന്താണ്, എന്തൊരു കാര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് ഭഗവാന് കൊടുക്കണം അല്ലേ. അപ്പൊ നമ്മൾ അത് അറിയാണ്ട് തന്നെ നമ്മളിൽ നിയന്ത്രണം വരണം. ഒന്നാമത്തെ കാര്യം ആ നിയന്ത്രണം വരുന്ന എങ്ങനെ? അത് ഭഗവാന് കൊടുത്ത് 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായി? അപ്പൊ തന്നെ നമ്മൾ അവിടെ നമ്മളെ നാവിനെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രസാദം കഴിക്കുന്നതിൻ്റെ ഉള്ള ഒരു ഗുണം. അപ്പൊ നമ്മൾ നാവിനെ നിയന്ത്രിക്കുന്നതോട് പിന്നെ അല്ലാതെ നമുക്ക് നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് നമ്മളിൽ വരും തന്നെത്താനം. പ്രത്യേകിച്ച് രസനര, അതായത് നാവിനെ ഒരു തരത്തിൽ നമുക്ക് ഭഗവത് പ്രസാദത്തോടുകൂടി കൺട്രോൾ ചെയ്യാം. അല്ലാതെ നമ്മളെടുത്ത് കഴിക്കില്ല. അത് ഭഗവാന് കൊടുക്കണം, നാമങ്ങൾ ജപിക്കണം, അതിനുശേഷം നമ്മൾ കഴിക്കുള്ളൂ. അതൊന്നും. പിന്നെ ആ പ്രസാദമാകുമ്പോ അത് ആത്മീയമായി. അപ്പൊ അത് നമ്മളെല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മാറിയിട്ടുള്ള അതാണ്. അത് പിന്നെ അതിനെ പദാർത്ഥം എന്നല്ല പറയാ. ശരിക്കും അതിനെ നമ്മൾ പറയുന്ന വെച്ചാൽ ഭഗവാന്റെ പ്രസാദമാണ്. അത് ആത്മീകരിച്ചു കഴിഞ്ഞു. അപ്പൊ അത് കഴിക്കണം പ്രസാദമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ അതിനെ സാധാരണ ഭക്ഷണം ആഹാരം എന്ന് നമ്മൾ പറയില്ല. അതാണ് പ്രസാദം. ഭഗവാൻ തന്നു കഴിഞ്ഞാൽ അത് ആത്മീയമായി കഴിഞ്ഞു. അതിൽ പാപപ്രതികരണങ്ങൾ ഉണ്ടാവില്ല. അത്തരം ഭഗവാന്റെ കാരുണ്യം അതിൽ നിന്ന് കിട്ടണം. അത് കഴിക്കുന്നതോടുകൂടി, അതാണ് നമ്മൾ സാധാരണ പറയാം. നമ്മളെ വീട്ടില് എല്ലാവരും ചിലപ്പോ എന്താണ് ഭക്തിയിലേക്ക് ഉയർന്നിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്ക് പ്രസാദം എന്തായാലും കഴിക്കുമല്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ഭക്ഷണം അല്ലെ. അപ്പൊ പ്രസാദം കഴിപ്പിക്കുക അവരെ കൊണ്ട്. അതിന് നമ്മളിപ്പോ നമുക്ക് വീട്ടിലൊന്നും പറ്റാത്തവർ എന്താ വെച്ചാൽ ഫലങ്ങൾ എന്തെങ്കിലും ഭഗവാന് ഫലം വെച്ചതിന് ശേഷം അതെല്ലാവർക്കും കൊടുക്കുക. അപ്പൊ പ്രസാദം ഡെയിലി കൊടുക്കണ പോലെ തന്നെ നമ്മുടെ വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം? ഫലങ്ങൾ കൊടുക്കുക. അത് കഴിക്കുന്നതോടുകൂടി അതിന്റെ കരുണ തന്നെ നമ്മളിൽ പതുക്കെ മാറ്റങ്ങൾ വരും. അപ്പൊ രണ്ട് ഗുണമാണ് നമ്മൾ എന്താണ് പ്രസാദം ഭഗവാന്റെ കഴിക്കുന്നു. ഒന്ന് നമുക്കറിയില്ല, ആ ഒരു 5 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും എന്തൊരു കാര്യത്തിന്. പിന്നെ എവിടെ ചെന്നാലും എന്ത് വാങ്ങിച്ച് കഴിക്കാം അങ്ങനത്തെ ഉള്ള ഒരു ടെൻഡൻസി ഒന്നും നമ്മൾക്കിൽ ഉണ്ടാവില്ല. പിന്നെ അത് അറിയാണ്ട് തന്നെ പോകും. കാരണം നമ്മളിപ്പോ പുറത്തു പോയാലും പ്രസാദം ചെയ്തിട്ട് വേണം, അത് നമ്മൾ അറിയണം. അപ്പൊ എന്താണ്, നമ്മളെ നാവിനെ അവിടെ വെച്ച് നിയന്ത്രിക്കും. അപ്പൊ എന്ത് കഴിക്കണം എന്ത് കഴിക്കേണ്ടെന്ന് നമ്മൾ അപ്പൊ തന്നെ കൺട്രോൾ വന്നു തുടങ്ങി നമ്മൾ. അതാണ് പ്രസാദത്തിനെ പറ്റി പറയുന്നത്. അതിന് രസനേര നിയന്ത്രണം.
അപ്പൊ അവിടെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാവിന്റെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ ഉൽപ്പന്നേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. കൃഷ്ണബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന സന്താനം ലഭിക്കുന്നതിന് ജനനേന്ദ്രിയത്തിനെ ഉപയോഗിക്കണം. അപ്പൊ നമ്മള് എന്താണ്, നമ്മൾ വിവാഹ ജീവിതം പാടില്ല എന്നൊന്നും പറയുന്നില്ല. വിവാഹ ജീവിതം വേണം, പക്ഷെ എന്താ അനവധി, അതായത് ഒരു ബന്ധമില്ല. അത് ഫോറിനേഴ്സിനെ പോലെയല്ല നമ്മുടെ ജീവിതം, അല്ലെ? അങ്ങനെ ആ രീതിയിൽ അതാണ് അത് പറയുന്നത്. ഇങ്ങനെ കൃഷ്ണബോധം രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികൾ പരിശീലനം ലഭിച്ചവരുടെ അംഗീകാരമായ ആചാര്യനായിത്തീരും. ഇത്രയും കറക്റ്റായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ ആ വ്യക്തി ആചാര്യൻ തന്നെ, അല്ലാതെ ആചരിക്കാണ് ആ വ്യക്തി. അപ്പൊ ആ ആചാര്യൻ എന്ന ലെവലിലേക്ക് തന്നെ ആ വ്യക്തി ഉയർന്നിട്ടുണ്ടാവും. അതാണ് രൂപഗോസ്വാമി പറയുക. 6 കാര്യങ്ങളാണ് നമ്മളെ ഭക്തിയിൽ നിന്ന് പിന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനെ നിയന്ത്രിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഫസ്റ്റ് തന്നെ പറഞ്ഞത് ഭക്തിയിൽ നിന്ന് നമ്മളെ പിന്നിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, അതിനെ നിയന്ത്രിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആചാര്യന്റെ ലെവലിലേക്ക്, ഭക്തിയുടെ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. ഉപദേശമൃതിന് അനുവൃത്തി എന്ന വ്യാഖ്യാന ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതിരാഗ് പ്രതിപാദിക്കുന്നു. ബൗദ്ധിയുടെ താതാത്മ്യം മൂലം ഈ ത്വരകൾ ഉണ്ടാകുന്നു. അപ്പൊ സാധാരണ ഇതിൽ സംഭവിക്കാന്ന് വെച്ചാൽ, നമുക്ക് ഇതൊക്കെ എങ്ങനെ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മ ഭൗതികതത്തിലാണ്, അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ എന്താണ് നമ്മൾ നിൽക്കുന്നത്? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ നിയന്ത്രിക്കണം. അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. വാക്ക്, മനസ്സ്, ശരീരം എന്നിവ സംഭവിക്കുന്ന ത്വരകൾ നമുക്കറിയാം. വാക്ക്, മനസ്സ്, ശരീരം, ഇതിനെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഇതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മളെ അനുഷ്ഠാനങ്ങൾ, ഫസ്റ്റ് നമ്മള് അനുഷ്ഠാനങ്ങളാണ്. അത് ഭക്തിയിൽ ഫസ്റ്റ് പറഞ്ഞില്ലേ, അതിൽ വരുന്ന ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞത് അനുഷ്ഠാനം. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഉപാസനകൾ എന്ന് പറഞ്ഞാൽ അവിടെ ഭക്തിനേലും ഇമ്പോർട്ടൻസ് അനിഷ്ടകളാണ്. നമ്മൾ സ്ഥിരമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കണം. അത് നമ്മൾ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതാണ്. അത് വാക്കായാലും മനസ്സായാലും ശരീരത്തെയും നമ്മൾ നിയന്ത്രിക്കാനുള്ള ഒരു മെത്തേഡാണ് ഈ നിഷ്ഠ അല്ലെങ്കിൽ ഉപാസനം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഈ ത്രിവിധ ത്വരകളെയും ഒരു മനുഷ്യൻ വംശവതനായി തീർന്ന് അവന്റെ ജീവിതം പവിത്രമായി തീരുന്നു. ഇപ്പൊ അതിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ, വാക്കോ മനസ്സ് ശരീരം ഇതിനോടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് ഉയരാനുള്ള സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കും. വാഗ്വേഗം, ഭാഷണത്വര, നിഷ്പ്രയോജനങ്ങളായ സംസാരങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രയോ ജനങ്ങൾ അബദ്ധമായി സംസാരിക്കുന്നവരായിരിക്കാം. അപ്പൊ എന്താണ് അതാണ് പറഞ്ഞത്. നമ്മള് സാധാരണ ജീവിതത്തിൽ നമ്മൾ 99% വെറുതെ സംസാരിക്കുന്നതാണ്. ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് കാര്യമുണ്ട്, അവർക്കും കാര്യമില്ല, നമുക്കും കാര്യമില്ല. അതാണ് അതിന്റെ പ്രത്യേകം. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതേപോലെ തന്നെ അനവധി ബുക്കുകൾ, ഇപ്പൊ നോവലുകളൊക്കെ അനവധിയാണ്, അല്ലെ? നോവലുകളൊക്കെ എന്തിനാ വായിക്കുന്നത്? അതെന്ന് പറഞ്ഞാൽ ഭക്തിയിലേക്ക് നമ്മൾ മുന്നേറുമ്പോൾ നമ്മൾ ചിന്തിക്കണം അങ്ങനെ ആയിരിക്കും. ഈ നോവൽ വായിച്ചിട്ട് എന്താ കാര്യം? അതിന് പകരമായിട്ട് എന്താണ്? അപ്പൊ അത് നെഗറ്റീവാണ്. നമ്മുടെ ടൈമും പോവാണ്, അതിലുള്ള ചിന്തകള് നമ്മൾ ഉള്ളിലേക്ക് വരാണ്, നമ്മുടെ ചിന്താഗതി മാറണം, അറിയാം? അപ്പൊ ആ നോവലുകളൊക്കെ നമ്മൾ അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള നോവലുകളും, അതുപോലെ തന്നെ അതിനൊരിക്കലും നമ്മൾ TV സീരിയല് അങ്ങനത്തെ കാര്യങ്ങൾ, TV തന്നെ ലാസ്റ്റ് വിട്ടുകളയെന്നാ പറയാ. മനസ്സിലായി? TV ഒന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം കാണേണ്ട ആവശ്യമില്ല എന്നറിയാൻ നമുക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും 99. അത് നമ്മളിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ശരിക്കും അതൊക്കെ നമ്മൾ അടിച്ചേൽപ്പിക്കുകയാണ്. അതിൻ്റെതായ കമ്പനികൾക്ക് അതിൻ്റെ കാര്യങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ ചെന്ന് തല വെച്ച് കൊടുക്കരുത് ഒരിക്കലും. അതാണ് പറയുന്നത്. അത് നിഷ്പ്രയോഗങ്ങളെ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവര്. കാരണം സാധാരണ ഇന്ത്യയിൽ നോവലുകളൊക്കെ അനാവശ്യമായിട്ട് എഴുതി കൂട്ടുന്നുണ്ട്. ഈ പ്രവണത നേരിടുന്നതിന് വേണ്ടി നാം ഭാഷത്തെ കൃഷ്ണന്റെ വിഷയത്തിലേക്ക് തിരിച്ചുവിടണം. അപ്പൊ എന്താണ്, നമ്മൾ അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ, അത് നോവലുകളൊക്കെ കാണുമ്പോൾ അതിൽ നിന്ന് വായിക്കാതെ നമുക്ക് വായിക്കാനുള്ള ഇഷ്ടം നമ്മളിൽ ഉണ്ടാവും. അപ്പൊ അതെന്താ ചെയ്യേണ്ടത്? അത് ഭഗവാന്റെ ബുക്കുകൾ, ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള ഗ്രന്ഥങ്ങൾ, നമ്മളെന്താണ് ഭക്തിയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ഇപ്പോഴത്തെ രീതിയിൽ പറഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ചാനലുകൾ അനവധി കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെ? അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അത് നമ്മൾ എന്താ ചെയ്യാ? ഭഗവാന്റെ കാര്യങ്ങൾക്ക് ആയിട്ട് ഉപയോഗിക്കാം. നമ്മളത് ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞത്, അത് ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കണം. ഗ്രന്ഥങ്ങൾ പാരായണം എന്ന് പറയുമ്പോൾ വെറുതെ നോവലിരുന്ന് വായിക്കാന്നല്ല, അതും ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ, ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. അപ്പൊ നമ്മളെല്ലാ പ്രവൃത്തികളും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാം. പരംപുരുഷോത്തമനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജനങ്ങൾ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുള്ള കൃഷ്ണബോധ പ്രാപ്തി ലക്ഷ്യമാക്കുമ്പോൾ മാത്രമേ നാം വാക്ശക്തി ഉപയോഗിക്കാവൂ.
അപ്പൊ നമ്മളെ വാക്ശക്തി, നമ്മളെ വാക്കുകൾ എപ്പോഴെന്താണ് ചെയ്യേണ്ടത്? ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിന് നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട് അല്ലെ ഭഗവാന്റെ കാര്യങ്ങള്. അപ്പൊ എന്താണ്? നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളെ അവബോധം പതുക്കെ പതുക്കെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പറയുന്ന എല്ലാവരും കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾ അത്ര ലെവലിൽ ഉയർന്ന്, പ്രത്യേകിച്ച് ബീഷൊക്കെ എടുത്തു കഴിഞ്ഞ് നിങ്ങൾ എന്താ ചെയ്യണം? നമ്മളെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിന്റെ ഗുണങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വാക്ക് എന്തിനു ഉപയോഗിക്കണം? ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മൾ എന്താണ്? നമ്മളെ ഭക്തിയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് നമ്മൾ 1 മണിക്കൂർ, ഇപ്പൊ ഈ 6 മണിക്ക് 7 മണി വരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ 90% ഒരു 10% നമ്മൾ മൈൻഡിൽ നിന്ന് പോകും. 90% ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ അറിയാണ്ട് ചെല്ലുന്നുണ്ട്. നമ്മറിയാം അവബോധം നമ്മളെ ഭഗവാന്റെ ആയ അവബോധത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട് അല്ലെ? അപ്പൊ അത് അത്രയും തന്നെ ആലോചിച്ചാൽ മതി. ആ 1 മണിക്കൂർ നമ്മൾ അത്രയും പെർഫെക്റ്റ്. അത് 24 മണിക്കൂർ ആവണമെങ്കിൽ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ആവേണ്ടത്. അങ്ങനെ 24 മണിക്കൂർ നമ്മൾ ജീവിതം മുഴുവനും അതിലേക്ക് കൊണ്ടുപോകാന്നാ പറഞ്ഞത്. അപ്പോഴാണ് ഭഗവാൻ പറയണേ അന്ധകാലച്ച മാമേവ സ്മരണമുക്ത കളവരം എന്ന് പറഞ്ഞു. ആ സമയം അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിത അവസാനത്തിലും ഭഗവാനെ നമുക്ക് ഓർമ്മിക്കാൻ യാതൊരു വിഷമം ഉണ്ടാവില്ല. അപ്പൊ അതിന് നമ്മളെ വാക്കുകളെ നമ്മൾ എന്താണ്? അബദ്ധ ജൽപ്പനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് സംസാരിക്കുക. അതിന് വരെ മിണ്ടാണ്ടിരിക്കുക എന്നല്ല, മിണ്ടണം. പക്ഷെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും നമുക്ക് സംസാരിക്കാം ഭഗവാന്റെ കാര്യങ്ങളായിരിക്കണം. അങ്ങനെ നമ്മളെ എപ്പോഴും ശ്രദ്ധിക്കുക. ദുർബലങ്ങളായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നില്ല. അവ 2 തരത്തിലാണ്: അവരോധപ്രതിയും വിരോധപ്രതീതിയും. യുക്തക്രോധങ്ങളും ഒരിക്കലും നിരോധനമില്ലാതെ തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തേത്. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തേത്. അപ്പൊ എന്താണ്? അടുത്തത് കോപത്തിനെ പറ്റി രണ്ടാമത്തേത് 2 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് അവരോധ പ്രീതിയും പിന്നെ വിരോധയുക്ത ക്രോധവും. അതായത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്താ തോന്നുന്നത് അതിനനുസരിച്ച് ക്രോധം പ്രകടിപ്പിക്കുക. പിന്നെ അടുത്തത് നൈരാശ്യം മുഴുവനുള്ള ക്രോധം. അപ്പൊ എന്ത് തന്നെയായാലും ക്രോധത്തെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ക്രോധം നമ്മൾക്ക് ആ അവസ്ഥയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ പിൻവലിയണം. മായാവാദികൾ ഒട്ടിച്ചു നിൽക്കാൻ, കർമ്മവാദികളുടെ മതം അനുസരിച്ചുള്ള കർമ്മബല വിശ്വാസം, ഭൗതിക അഭിലാഷങ്ങളെ പൂർത്തീകരിക്കാൻ നിർവഹിക്കുന്ന പരിപാടികൾ, ഈ വിശ്വാസമെല്ലാം അവരോധ പ്രീതിയിൽ പെടുന്നു. അപ്പൊ എന്ത് തന്നെ ആയാലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അന്ന് പിടിച്ചു നിൽക്കാന്ന് പറയില്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ പിന്നെ അതിനനുസരിച്ച് മത്സരങ്ങൾ വരുമ്പോ പിന്നെ സംസാരങ്ങൾ മാറും. അവിടെ നിന്ന് പിന്നെ നമുക്ക് കോപം വരും. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാവണം അവിടുന്ന്. അതുകൊണ്ട് നമുക്കൊന്നും കാര്യമില്ല. അതാണ് പറഞ്ഞത്, നമ്മൾ അറിയിക്കാനും വേണ്ടിയാണ് എല്ലാവരും പറയേണ്ടതും പ്രവർത്തിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ എന്താണ് തർക്കിക്കാനും ജയിക്കാനും. നമുക്ക് തർക്കിച്ചിട്ടും ജയിച്ചിട്ടും നമുക്കൊന്നും കിട്ടാനില്ല. അത് തന്നെ ആദ്യം നമ്മൾ മനസ്സിലാവും. നമ്മൾ ജയിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? അപ്പൊ എവിടെ അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഭക്തിയുടെ കാര്യത്തിൽ ഒരിക്കലും നമുക്ക് തർക്കിക്കാനൊന്നും പോകരുത്. നമ്മൾക്ക് മനസ്സിലായില്ല, ഓക്കെ, നിങ്ങൾക്ക് അതാണ് വെരി ഗുഡ്, അത്ര എന്ന് പറഞ്ഞ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ, നമ്മൾ അതിൽ ക്രോധം കൊണ്ടുവരരുത്. നമ്മള് വിരോധയുക്ത ക്രോധം, നൈരാഗ്യം നിമിത്തമുള്ള ക്രോധം ഭൗതി ജീവിക്കുന്നവർക്ക് ഉണ്ടാകുന്നു. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ, ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ജനിക്കുന്നു. അതാണ് നമ്മളെ കാര്യം. നമ്മൾ സംസാരത്തിലാണെങ്കിലും നമ്മളെ പറഞ്ഞ പോയിന്റ് ശരിയല്ല എന്ന് മറ്റുള്ളവർ പറയുമ്പോ നമുക്ക് അറിയാണ്ട് കോപം വരും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് അതുകൊണ്ട് നമുക്ക് ബലമില്ല. നമുക്ക് എന്താ കിട്ടുന്നത്? ഭക്തിയിൽ നമുക്ക് നെഗറ്റീവാണ് വരുന്നത്. അതാണ് പ്രശ്നം. അപ്പൊ അത് ഭൗതികമായിട്ടും കാര്യമില്ല, ആത്മീയമായിട്ടും കാര്യമില്ല. അപ്പൊ ക്രോധത്തെ നമ്മൾ നിയന്ത്രിക്കണം. ശരീരത്തിലെ ആവശ്യങ്ങൾ 3 തരംതിരിക്കാം: ജിഹയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ശരീരം എന്ന് പറഞ്ഞില്ല നമ്മള്. ശരീരം എന്ന് പറയുമ്പോൾ ശരീരത്തിന് 3 കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നാവിനെ സന്തോഷിപ്പിക്കുക. നമുക്കൊരു നല്ല ടേസ്റ്റ് ഉള്ളത് അല്ലെ, എന്തെങ്കിലും ടേസ്റ്റ്. നാവ് എപ്പോഴും നല്ല ടേസ്റ്റ് ഉള്ള സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അതിന്റെ ആവശ്യങ്ങൾ. ഉദരം, നമുക്ക് വിശപ്പുണ്ടാവും, ഭക്ഷണം കഴിക്കണം. പിന്നെ ജനനേന്ദ്രിയം അല്ലെ, ഈ 3 കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. ബേസിക് ആയിട്ടുള്ള കാര്യം. ഇതിനെ നിയന്ത്രിക്കാതെ നമുക്ക് മുന്നിലോട്ട് പോകാൻ കഴിയില്ല. പ്രസാദം, ഭക്ഷണം എന്നീ ക്രിയകളിൽ മാത്രം ജിഹ്യ ആവശ്യങ്ങൾ നിയന്ത്രിച്ച് നിർത്താമെങ്കിൽ ജനനേന്ദ്രിയ അഭിലാഷം താനെ നിയന്ത്രിക്കാം. അടുത്ത പോയിന്റ്, നമ്മള് പ്രസാദം, ഭക്ഷണം, അതായത് നമ്മൾ പ്രസാദം മാത്രം കഴിക്കുള്ളൂ എന്ന ചിന്തയിലേക്ക് പോകുമ്പോ തന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ തനിയെ നിയന്ത്രിച്ചു പോയിക്കൊള്ളും. അതാണ് നമ്മൾ നാവിനെ നിയന്ത്രിക്കണം.
നാവിനെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ 99% കൺട്രോൾ ആയി കഴിഞ്ഞു. നാവാണ് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. വാക്കായാലും അതേപോലെ തന്നെ ടേസ്റ്റ് ആയാലും രണ്ട് കാര്യം നാവിനെ കൊണ്ടാണ് ചെയ്യുന്നത്. ഈ നാവിനെ കൊണ്ടാണ് നമ്മൾ നാമം ചൊല്ലിപ്പിക്കുന്നത്. അപ്പൊ അതാണ് അതിന്റെ കാര്യം. ഈ നാവിനെ കൊണ്ടാണ് കൺട്രോൾ ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ പ്രസാദം നമ്മൾ സ്വീകരിപ്പിക്കുന്നത്. വേറെ ഒന്നും നമുക്ക് കൊടുക്കില്ല നാവിന്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഭഗവാന് കൊടുത്തത് എന്താണെങ്കിലും അത് കഴിക്കാം. അവിടെ നമ്മൾ ശരിക്കും ഒരു കാര്യത്തും കൂടെ പറഞ്ഞു വരുമ്പോൾ ഒത്തും കൂടെ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ ടേസ്റ്റ് ഉള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കാനേ പാടില്ല എന്നാ പറഞ്ഞു. ടേസ്റ്റ് അതൊക്കെ നമ്മൾ അതാണ് ഭക്തിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ എന്തിന്റെ ആവശ്യമാണ്? ശരിക്കും ശരീരത്തിന്റെ ആവശ്യമാണെന്നുള്ള ചിന്ത അതിലേക്ക് നമുക്ക് പോകണം. അപ്പൊ അത്ര ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ബേസിക് ആയിട്ട് വരുമ്പോ അത് നമ്മുടെ സാർത്ഥത വരണം വീണ്ടും. അപ്പൊ അതെന്ന് പറയുക ഭക്തിയിലേക്ക് വരുമ്പോ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല, അത്രയും പോയിന്റ്സുകൾ കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ജസ്റ്റ് ആയിട്ട് നമ്മളിപ്പോ മെയിൻ ആയിട്ട് ഫസ്റ്റ് ലെവലിൽ പറയുന്നത് എന്താണ്? പ്രസാദം നമ്മൾ കഴിക്കണം. പ്രസാദം കഴിക്കാനുള്ള മൈൻഡ് സെറ്റിൽ. അപ്പൊ ഇപ്പൊ നമ്മളെ അവസ്ഥ അതും ഇല്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ ഒരു പ്രസാദമെങ്കിലും ദിവസം കഴിക്കാവുന്ന ലെവലിലേക്ക് വരാം. അത് ഞാൻ പറഞ്ഞ ഒരു ഫ്രൂട്ട്സാ, അത് ഭഗവാനെ നമുക്ക് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. ഒരു പഴം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാവും, അത് കൊടുക്കുക, അത് നമ്മൾ ഉപയോഗിക്കാം. പിന്നെ 6 തരം രസരുചികൾ ഉണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായ അയാൾ ജിഹയുടെ വേഗത്തിൽ അധീനായി എന്ന് കഴിഞ്ഞെന്ന് വരും. ഇപ്പൊ ഈ 6 തരം കാര്യങ്ങൾ പറഞ്ഞല്ല, ഈ 6 ഒരെണ്ണം തന്നെ പ്രശ്നമായി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പൊ എനിക്ക് ഇത് ചെയ്യാൻ പറ്റും, എനിക്ക് ക്രോധം കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷെ എന്റെ വാക്കുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്താണ് നാവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷെ എന്റെ ഉദരത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മൾ ഉപവാസത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഉപവാസം എടുത്തിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ 2 ദിവസം മുന്നേ ആയിരുന്നില്ല ഏകാദശി. അപ്പൊ ഞാൻ ഉപവാസത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതാണ് നമ്മള് ഏതിനെ നിയന്ത്രിക്കണം? 2 കാര്യങ്ങൾ അവിടെ നിയന്ത്രിക്കപ്പെടും. ഒന്ന് നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം, ഒന്ന് ഉദരത്തിനെ നമ്മൾ നിയന്ത്രിക്കണം. അത്ര അന്നേ ദിവസം നമുക്ക് അന്ന് സത്യം പറഞ്ഞ് ഉപവസിക്കുന്ന ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നങ്ങൾ വരാം. അല്ലാത്ത ദിവസം വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഉപവസിക്കാൻ തുടങ്ങുന്ന ദിവസമായിരിക്കും നമുക്ക് ഇല്ലാത്ത വിശ്വം ഇല്ലാത്ത ഇതൊക്കെ വരുന്നത്. അപ്പൊ അത്രയാണ് നമ്മൾ ഭൗതികതര പിടുത്തം നമ്മളെ നേരെ ഓപ്പോസിറ്റിൽ കൊണ്ടുപോകാനാണ് ശ്രമിക്കുക. അപ്പൊ അത് നമ്മൾ ചെയ്യണം. അതിന് നമ്മൾ ഉപവാസങ്ങളൊക്കെ എന്തിനാ ചെയ്യണമെന്ന് പറഞ്ഞ് ഇതിനൊക്കെ വേണ്ടിയാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. നമുക്ക് ഇഷ്ടത്തിന് ഭക്ഷണം അന്ന് കഴിക്കില്ല എന്ന് പറഞ്ഞാൽ കഴിക്കില്ല, അല്ല ഞാൻ ഇന്ന ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞാൽ ഇന്ന ഭക്ഷണം കഴിക്കുള്ളൂ. അതൊക്കെ നമ്മുടെ ഉദരത്തിനെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശുക്ലശോണി ഉൽപ്പന്നങ്ങളായ മറ്റു വസ്തുക്കൾ നിർജീവ ശരീര രൂപത്തിൽ ഭക്ഷിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. മറ്റു ചില പച്ചക്കറികൾ, വള്ളികൾ, ഗോരസങ്ങൾ മുതലായ ഭക്ഷിക്കുന്നതിൽ താല്പര്യം. പക്ഷെ 2 കൂട്ടർ ലക്ഷ്യം ജിഹയുടെ സന്ദർഭമാണ്. അതാണ് അടുത്ത പോയിന്റ്. അതായത് നമ്മള് ഭക്ഷണത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഭക്ഷണത്തിന് നിയന്ത്രിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ ചിലവര് 2 തരം, നോൺ വെജിറ്റേറിയൻ, വെജിറ്റേറിയൻ, സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ശരിക്കും 2 പേരും ചെയ്യുന്നത് എന്താണ്? അവരെ നാവിനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതല്ല ഭക്തി. അപ്പൊ നമ്മൾ അത് മനസ്സിലായി. ഞാൻ വെജിറ്റേറിയൻ ആണ് എന്ന് പറഞ്ഞ് എനിക്ക് ഭക്തി കിട്ടൂല. നമ്മ ഭക്തി പ്രാക്ടീസ് ചെയ്താലേ മാത്രമേ നമുക്ക് ഭക്തി കിട്ടുള്ളൂ. അതാണ് അതിന്റെ അർത്ഥം. ഞാൻ ഇറച്ചി മീനും കഴിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവനേലും ബെറ്റർ അവനാണ് ആരൊക്കെയും വെജിറ്റേറിയൻ ആയിട്ടുള്ള വ്യക്തിയിലേക്കും ബെറ്റർ. ഞാൻ വെജിറ്റേറിയൻ ആണ്, പക്ഷെ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വ്യക്തി ഇറച്ചി മീനും കഴിക്കുന്ന വ്യക്തിയാണ് എക്സാമ്പിൾ. ആ വ്യക്തി ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ആ വ്യക്തിയാണ് ആരേലും ബെറ്റർ, വെജിറ്റേറിയൻ ആയിട്ടുള്ള വ്യക്തിനേക്കാളും ബെറ്റർ. മനസ്സിലായ? അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് ഭഗവാന്റെ നാമം ജപിക്കുന്ന വ്യക്തിക്ക് ബാക്കിയുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പതുക്കെ മാറിപ്പോയിക്കോളും. അതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി ഭഗവാന്റെ നാമം ജപിച്ച് എനിക്ക് ഇറച്ചി കഴിക്കാമല്ലോ, അല്ലെങ്കിൽ അത് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തില്ല. അതാണ്. അപ്പൊ നമ്മൾ ആനര കൂടി ആലോചിച്ചാൽ മതി. പക്ഷെ നമുക്ക് ആ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് പതുക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവര് 2 പേരും ചെയ്യുന്നത് ശരിക്കും എന്താണ്? അവർക്ക് അത് ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ആ വെജിറ്റേറിയൻസ് ഇഷ്ടമാണ്, അത് കാരണം കൊണ്ട് അവൻ അത് കഴിക്കുന്നു. മറ്റവന് അത് കഴിക്കാൻ ഇഷ്ടമാണ്, അത് കാരണം കൊണ്ട് അവൻ കഴിക്കുന്നു. അപ്പൊ ഭക്ഷണത്തിനല്ല ഇമ്പോർട്ടൻസ്, ഭക്തിക്കാണ് ഇമ്പോർട്ടൻസ്. പക്ഷെ ഇതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ വെജിറ്റേറിയൻ ആവണം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയിലേക്ക് ഉയരാൻ വേണ്ടി മാത്രമാണ്. പച്ചക്കറി, ദാനം, ഗോരസം,
ധ്യാനം ഗോരസം ജല ഇവ ഭഗവാനെ നിവേദിച്ച് പ്രസാദമായി കഴിക്കാവുന്ന നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച അയാൾ ജിഹപ്രീതിക്ക് അടിമയായി തീരും. അതിനോട് പ്രസാദത്തിനെ പറ്റി തന്നെ പറയണം. നമ്മൾ പ്രസാദം കഴിക്കുമ്പോ നമ്മള് നല്ല രുചിയുണ്ടല്ലോ എന്ന രീതിയിൽ നമ്മൾ ആ പ്രസാദത്തെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ നാവിനെയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം നമുക്ക് കണ്ടു, നമ്മൾ വാങ്ങിച്ചു, ഭഗവാന് കൊടുത്തു, അത് നമ്മൾ കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നമ്മൾ നടത്തുന്നത് നമ്മുടെ നാവിന്റെ അടിമയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരം ഭക്തിയുടെ ഒരേ പോയിന്റ്സുകൾ ഇങ്ങനെ എടുത്ത് പറയുന്നത്. അപ്പൊ നമുക്ക് പല തെറ്റിദ്ധാരണ ഞാൻ രീതിയിൽ കഴിക്കുകയാണെങ്കിലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ അത് ഭക്തിയുടെ അതിന് പറഞ്ഞത് ഭക്തി രസാമൃതവും അല്ലെങ്കിൽ ഉപദേശാമൃതം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല. അത് പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണത്. പക്ഷെ ഇതാണ് സത്യം, അത് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ അത് നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് അവിടെ നിന്ന് എത്താനും പറ്റില്ല. അതിന് നമ്മൾ പറഞ്ഞ നമ്മൾ നാമം ജപിച്ച് പതുക്കെ ഉയർന്നു പോയാലോ ഈ ലെവലിലേക്കൊക്കെ നമ്മൾ എത്തുള്ളൂ. ഈ ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്തനായി കഴിഞ്ഞു, മുക്തി നേടിക്കഴിഞ്ഞു. ഈ ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ അപ്പൊ നമുക്ക് ആ ലെവലിലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ടേസ്റ്റിനോടും വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ തോന്നുന്നു. നമുക്ക് ഭക്ഷണമായിട്ട് എന്തെങ്കിലും കഴിക്കണം, നമ്മുടെ ശരീരത്തിന് നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഭക്തനായി കഴിഞ്ഞു. അതെത്താനും നമുക്കുള്ള ബുദ്ധിമുട്ട്, അതെത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. രസനാപ്രീതിക്ക് വേണ്ടിയും അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർ ഉദരത്തിന്റെയും ജനനത്തിന്റെയും അഭിലാഷങ്ങൾ ആസക്തിയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ ഈ 6 തരം കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാനെ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭഗവാനെ കിട്ടില്ല. ശരിക്കും എന്തുകൊണ്ടാണ് വേറെ രീതി പറഞ്ഞ കൂടുതലും ദേവന്മാരെ ആരാധിക്കാൻ പോകുന്നതിന്റെ ഒരു കാരണം ഇതാണ്. ഞാൻ പറയാം, ഭഗവാനെ കിട്ടാൻ എളുപ്പമല്ല. ചുരുക്കി പറഞ്ഞു ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭു മ്യൂട്ടാണ്. കാരണം നമ്മള് ഇത്ര പറഞ്ഞല്ലേ, സഹസ്ര ലക്ഷ്മി സേവമാന്യം. ആര്യ അനേകം ലക്ഷ്മിമാരാണ് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോ തന്നെ ഐശ്വര്യ ദേവത്തിന്. അപ്പൊ അങ്ങനത്തുള്ള ഭഗവാനെയാണ് നമ്മള് പിടിക്കാൻ നോക്കുന്നത്. അപ്പൊ അത് അത്ര ഈസി അല്ല. കാരണം അത്രയും ഭൗതികമായിട്ടുള്ള ശക്തികള് നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭഗവാനിലേക്ക് അധികം ആൾക്കാർ പോകാത്തത്. പക്ഷെ അവിടെയാണ് അതുള്ളത്. നമ്മൾ ഉദ്ദേശിച്ച സാധനം ഉള്ളത് അവിടെയാണ്. പക്ഷെ എന്താ അവിടെ കിട്ടാത്ത കാരണം കൊണ്ട് എല്ലാവരും ഡൈവേർട്ട് ചെയ്ത് പല ദേവന്മാര് അതിനും ആഗ്രഹമില്ലാത്തവര് മൃഗ ജീവിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ സെക്ഷൻസ് വരുന്നത്. അപ്പൊ ഇത് ഈസി അല്ല, പക്ഷെ നമ്മൾ വിചാരിച്ച് നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ അതിന്റെ ഒരു ഗുണം പറഞ്ഞിട്ടുണ്ട് ഭഗവാനെ പറ്റി എത്ര ചെയ്യുന്നുവോ അത് ഈ ജന്മത്തിലായാലും അടുത്ത ജന്മത്തിലായാലും ജനറൽ ആയിട്ട് പറഞ്ഞ ഒരു ഡിപ്പോസിറ്റ് പോലെ അവിടെ കിടന്നുകൊണ്ടിരിക്കും. എനിക്കിത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു ഭഗവാൻ അങ്ങനെ പെട്ടെന്ന് തരില്ല. ഭഗവാൻ അല്ല തരാത്തത്. അതും അതിന്റെ കാര്യം നമുക്കറിയാം അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പിറകിലാണ്, ഭഗവാന്റെ മുന്നിലാണ് ഭഗവാന്റെ ശക്തികൾ മുഴുവൻ നിൽക്കുന്നത്. ഭഗവാൻ ഏറ്റവും പിറകില. ഒരു തരത്തിൽ പറഞ്ഞു, ഈ ശക്തികളെ നമ്മൾ മറികടന്നാലേ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ ശക്തികളാണ് നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയും, അതായത് നമ്മൾ പ്രധാനമന്ത്രിനെ കാണണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നേരിട്ട് പ്രധാനമന്ത്രിനെ കാണാൻ പറ്റില്ല. പ്രധാനമന്ത്രിക്ക് കുഴപ്പമില്ല, പ്രധാനമന്ത്രിക്ക് എല്ലാവരും കാണാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ എന്താണ് അവിടെ പ്രോബ്ലം? അവിടെ അത്രയും സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്രയും ക്വാളിഫൈഡ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ അവസ്ഥ. അപ്പൊ എന്താണ്, നമ്മൾ തിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നമ്മൾ അത് ശ്രദ്ധിക്കണം. ചൈതന്യ മഹാപ്രഭു പറയുന്ന ഒരു ബാല
ന ഗായിബേ ആര ബാല ന ഭാരിബേ എന്ന്, അതായത് ആഡംബരമായി വസ്ത്രാരണം ചെയ്യരുത്, വസ്ത്രം കൂടുതൽ ഭയങ്കര ഡെക്കറേഷൻ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ചെയ്യരുത്, രുചികരമായ ഭക്ഷണപദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ഇതൊക്കെയാണ് ചൈതന്യ ചരിതാമൃതം. അത് പറഞ്ഞില്ലേ, ഭാഗവതം കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നതാണ്. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ഭഗവത് പഠിക്കുന്നു, പിന്നെ ഭാഗവതം പഠിക്കും, പിന്നെ ചൈതന്യ ചരിതാമൃതം പഠിക്കും. അപ്പൊ നമ്മള് ഭാഗവതം തന്നെ നമ്മൾ പഠിച്ചു തീരൂല ചിലപ്പോൾ നമ്മുടെ ജീവിതത്തില്, അത് കഴിഞ്ഞിട്ട് വരണം. അപ്പൊ അതില് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അത് പ്യുവർ ഭക്തിയാണ്. അതിൽ പറയുന്നത് നമ്മളെ വളരെ ഇതായിട്ട് ധരിക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ എത്രയുള്ളൂ, ലളിതമായിട്ട് ജീവിക്കുക അല്ല. അത് പറഞ്ഞത് നമ്മളെ ചിന്താഗതി, നമ്മള് ലളിതമായിട്ട് ജീവിക്കുക, ഉന്നത ചിന്താശക്തി ഉണ്ടാവാം. അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് പറഞ്ഞു വരുന്നത്. അപ്പൊ വസ്ത്രങ്ങളായാലും അനാവശ്യമായിട്ട്, അതായത് എല്ലാതും അതിന് വേറെ രീതിയിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളായിട്ട് കണക്ട് ചെയ്യുന്നതിനൊക്കെ കർമ്മബന്ധങ്ങളുണ്ട് നമുക്ക്. എന്തുകൊണ്ടാണ് സന്യാസിമാർ അവർക്ക് 1 or 2 ഡ്രസ്സ് ഉണ്ടാവുള്ളൂ? നമുക്ക് എത്ര ഡ്രസ്സ് ഉണ്ട് നമ്മൾ നോക്കിയാൽ മതി. നമുക്ക് എത്ര ഡ്രസ്സ് ഉണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കർമ്മബലം കിട്ടും നമുക്ക് അതിൽ തന്നെ മനസ്സിലാവും. അപ്പൊ അതിന് പറഞ്ഞ ഇതൊക്കെ കണക്റ്റഡ് ആണ്, ഇന്റർ കണക്റ്റഡ് ആണ്. നമ്മളൊരു ഡ്രസ്സ് നമുക്ക് ഇപ്പൊ പൈസ ഉണ്ട്, നമുക്ക് 50 വാങ്ങിക്കും, 100 വാങ്ങിക്കാം, അല്ലെങ്കിൽ 1 വാങ്ങിക്കാം, 2 എത്ര ആണെങ്കിലും ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച്, ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച്. ഇതിന്റെ പിറകിൽ എത്ര കർമ്മങ്ങൾ പിറകിലുണ്ടെന്ന് ചിന്തിച്ചാൽ മതി. അത് നമ്മൾ പറയുന്നത് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല ഇതൊന്നും പെട്ടെന്ന്. അപ്പൊ നമ്മൾ എത്രയും കർമ്മബന്ധങ്ങൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. അത് ഭാഷയിൽ കൂടെ ആണെങ്കിലും സംസാരത്തിൽ കൂടെ ആണെങ്കിലും ഏത് ലെവലാണെങ്കിലും ഇതൊക്കെ കുറച്ചുകൊണ്ട് വരാം. അതാണ് ഇതിൽ പറഞ്ഞത്. അതുപോലെ രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതൊക്കെ നമ്മൾ കുറച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ശരീരത്തിന് ബേസിക് ആയിട്ട് പറഞ്ഞ നമ്മൾ ശരീരത്തിന് ഇമ്പോർട്ടൻസ് കുറയ്ക്കുക. ശരീരമല്ല പ്രശ്നം. നമുക്ക് 2 തരം ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞു. ഒന്ന് നമ്മുടെ ആത്മീയമായിട്ടുള്ളതും ഒന്ന് ശാരീരികമായിട്ടുള്ളതും. ആത്മീയമായിട്ടുള്ള കാര്യത്തിന്, അതായത് ആത്മാവിന് നമ്മൾ ഒന്നും കൊടുക്കണില്ല. നമ്മൾ ശരീരത്തിന് പ്രോട്ടീൻ റിച്ചും അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. നമുക്കിപ്പോ കുറച്ചും കൂടെ അവയർനെസ് കിട്ടി തുടങ്ങി, ശരീരത്തിന് അത് വേണം, അപ്പൊ അതിനൊക്കെ ഭക്ഷണം കഴിക്കും. പക്ഷെ അതിനേലും ഇമ്പോർട്ടൻസ് ആണ് നമ്മളെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന്. അതാണ് ശരിക്കും മൗലികമായിട്ടുള്ളത്. അതാണ് അതിന്റെ സേവനമാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അതിന്റെ സേവനമാണ്, ആത്മാവിനുള്ള സേവനമാണ് നമ്മൾ ചെയ്യുന്നത്. മഹാമന്ത്രം അല്ലെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാതും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുന്നതോടുകൂടി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് പതുക്കെ വരും. ഇന്ദ്രിയങ്ങളെ സൽപുത്രന്മാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്ക് ഉപയോഗിച്ചാൽ അയാൾ മായല്ലാകപ്പെട്ടതായി കരുതാം. അത് ജനറൽ ആയിട്ട് പറയുന്നത് നമ്മുടെ ജനനേന്ദ്രിയങ്ങളെ പറ്റി പറയുന്നതാണ്. പിന്നെ ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങി വിശേഷ ദിവസങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. അതാണ് എങ്ങനെയാണ് ഇപ്പൊ 6 കാര്യങ്ങളാണ് നമ്മളെല്ലാത്തിന്റെ പ്രശ്നക്കാരെന്ന് പറഞ്ഞു. അതിന് ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ ഏകാദശി, ജന്മാഷ്ടമി ഇതൊക്കെ വരുമ്പോൾ അന്നത്തെ ദിവസങ്ങൾ നമ്മൾ ഉപവസിച്ചിരിക്കണം. അതിനൊരു സംശയമില്ല. ഏകാദശി കൺഫേം ആണ് ഉപവസിച്ചിരിക്കണം. അപ്പൊ തന്നെ നമ്മൾ ആലോചിച്ച മാസത്തിൽ 2 ഏകാദശി വരും. അന്നത്തെ ദിവസം ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ ഇരിക്കുക, അല്ലെ, ഉപവസിക്കുക, അടുത്തിരിക്കുക. അപ്പൊ എന്താണ് അന്ന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ മാസത്തിൽ 2 ദിവസമല്ലേ, ആ ദിവസത്തിൽ നമ്മള് ഭഗവാന്റെ ഗ്രന്ഥം, അതിനന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്? അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും കൊണ്ട് കമ്പൽസറി എന്നുള്ള രീതിയിൽ എന്താണ് പാരായണം ചെയ്യിപ്പിക്കുന്നത് നമ്മള്. അപ്പൊ ആ പാരായണത്തിൽ നമ്മൾ പങ്കെടുക്കണം. നമുക്ക് വേറെ ആക്ടിവിറ്റീസ് കുറച്ച് നമ്മൾ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ പാരായണത്തിന് പങ്കെടുക്കുകയും നമ്മൾ അന്നത്തെ എന്താണ് ഉദരത്തിനെ നമ്മൾ അന്ന് നിയന്ത്രിക്കുന്നുണ്ട്, അല്ലെ. നമ്മൾ ഉദരത്തിനെ എപ്പോഴും എന്തെങ്കിലും കിട്ടിയപ്പോൾ മതിയാവും, മനസ്സിലായി? എന്ത് കിട്ടിയാലും ഓക്കെയാണ്, പക്ഷെ എന്തെങ്കിലും കിട്ടണം. നാവിന് അതല്ലേ, എന്ത് കിട്ടിയാലും പോരാ, അതിന് കുറച്ചും കൂടെ ആഗ്രഹങ്ങൾ, ഇന്ന സാധനങ്ങൾ കിട്ടണം എന്നാണ് നമ്മുടെ നാവ് പറയുന്നത്. പക്ഷെ ഉദരം പറയുന്നത് എന്റെ വയറ് ഫില്ലായിട്ടിരിക്കും. അപ്പൊ ആണ് ഉദരം പറയുന്നത്. അപ്പൊ ഇതിനെ 2നെ നിയന്ത്രിക്കണമാണ് ശരിക്കും ഏകാദശി അല്ലെങ്കിൽ ഉപവാസം എന്ന് പറയുന്നത്. നമ്മൾ പറയണത് നമ്മൾ വേറെ രീതി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാൻ, ബാക്കിയുള്ളത് മറ്റുള്ള വ്യക്തികൾ, നിങ്ങൾ എന്ന് പറഞ്ഞ വേറെ വ്യക്തികൾ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ സബ്ജക്ട് നമുക്ക് ക്ലിയർ ആവും. ഓരോ ഇന്ദ്രിയങ്ങൾ എന്നോട് പറയണം എനിക്കിത് വേണം, ഞാൻ പറഞ്ഞു തരില്ല. അപ്പൊ ശരി, അവിടെ മിണ്ടാണ്ടിരുന്നുള്ളൂ. ഇന്ദ്രിയം പറഞ്ഞു എനിക്കിത് വേണം, കണ്ണ് പറഞ്ഞു എനിക്കിത് കാണണം, നമ്മൾ പറയാൻ കാണാൻ പറ്റില്ല, അവിടെ നിന്ന് ഈ കണ്ണ് പറയുന്നു എനിക്കിത് കാണാൻ കണ്ടോ. ഈ പെർമിഷൻ കൊടുക്കുന്നത് ശരിക്കും ആരും ആത്മാവാണ്. പെർമിഷൻ ഇല്ലാണ്ട് ഒരിക്കലും ഇന്ദ്രിയങ്ങൾക്ക് നിലനിൽപ്പില്ല. അതാണ് നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏകാദശിക്കായാലും നമ്മൾ എന്താ ചെയ്യണം? നമുക്കപ്പോഴും നല്ല വിശപ്പായിരിക്കും, ഒരു സംശയം ഉണ്ടാവില്ല.
അപ്പൊ അറിയില്ല ഇന്നില്ല. ഓക്കെ, അപ്പൊ ആള് കൺട്രോൾ ആയിട്ട് അവിടെ ഇരുന്നോളൂ. ഇത് നമ്മൾ ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ ഉപവാസിക്കണം. പക്ഷെ ഞാനിത് പറഞ്ഞ നമ്മളിത് ഇപ്പൊ സാധാരണ രീതിയിൽ കൂടുതൽ പേരും എന്താ പറയാ, ഇപ്പൊ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആയിരിക്കാം ജനറൽ ആയിട്ട്. ഇതും നമ്മളെ സത്യം നമുക്ക് മനസ്സിലാക്കണം. പക്ഷെ സാധാരണ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ ഇത്രയും കുറെ കാലം ഇങ്ങനെ ജീവിച്ചിട്ട് പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ടൊന്നും നമുക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഭക്തി നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് കിട്ടില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും കിട്ടില്ല. അപ്പൊ അതിന് നമ്മൾ ഗ്രാജുവൽ ആയിട്ട് നമ്മൾ ചെയ്തു പോകണം. അപ്പൊ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മെഡിസിൻ ഒക്കെ ശ്രദ്ധിക്കണം. അവർ അതും പെട്ടെന്ന് ഉപവസിക്കാൻ കഴിയാൻ പറ്റില്ല, ഉപവസിക്കേണ്ട. അന്ന് എന്താ ചെയ്യേണ്ടത്? ഉപവസിക്കുക എന്നുള്ള മീനിങ് ശ്രദ്ധിക്കുക. എന്താണ്? ഭഗവാന്റെ കൂടെ ഇരിക്കുക. അതിനെന്താ ചെയ്യുക? അറ്റ്ലീസ്റ്റ് അന്നേ ദിവസം കൂടുതൽ നാമം ജപിക്കുക. ഞാൻ ഇമേജ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോ ഇവിടെ ഞങ്ങളെ അടുത്ത് ഇപ്പൊ ഭുവനേശ്വരിലാണ് ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്നത്, ഒറീസയില്. അവിടെ എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന് അത്ര വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഏരിയ എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ക്ഷേത്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ഇതുപോലെ തന്നെ നാമഹട്ട എന്ന് പറയും. നമ്മൾ ഇസ്കോന്റെ തന്നെ ചെറിയ ചെറിയ രൂപങ്ങൾ എന്ന് പറയാം. ക്ഷേത്രത്തിന്റെ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ. അപ്പൊ അവിടെ ഇതായിരുന്നില്ല. അപ്പൊ അന്ന് അവിടെ ചെന്നപ്പോ അവിടെ മാല, എത്ര മാല ജപിക്കാൻ നമുക്ക് 4 മാല 8 മാല ഒക്കെ ജപിക്കാനാണ് അല്ലെ. അവർ ജപിക്കുന്ന മാല കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. 64, 80, 90, 100. മനസ്സിലായി? അന്നത്തെ ദിവസം അവരൊന്നും ജപിക്കണം മാലയുടെ എണ്ണണം. അപ്പൊ അതാണ് ആ ഭക്തിയുടെ ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ ദിവസം മുഴുവനും അവർ ഭഗവാന് വേണ്ടി അത്തരം വലിയ വലിയ ഭക്തന്മാരാണ്. നമ്മളെ നാട്ടിലത്തെ കുറച്ച്, നമ്മുടെ നാട്ടിലെല്ലാം മിക്സഡ് എന്താണെന്ന് അറിയില്ല, ഭക്തന്മാരില്ല എന്നല്ല, ഭക്തന്മാർ നല്ല വലിയ ഭക്തന്മാരുണ്ട്. പക്ഷെ ഭക്ഷണം ചൈതന്യ മഹാപ്രഭു പുരി ജഗന്നാഥിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത്തരം പ്രഭാവം ശരിക്കും ഇവിടെ ഉണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ. അപ്പൊ അതിനുള്ള വിശ്വാസികളും കുറച്ച് കൂടുതലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഏകാദശിക്ക്. നമ്മള് ശരിക്കും നമ്മളെ കൺട്രോൾ ചെയ്യണതാണ്. അതിന് നമുക്കൊന്നും പറ്റില്ലെങ്കിൽ അത്തരം നാമം ജപിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് അന്ന് എന്ത് ചെയ്യണ്ടെങ്കിൽ, അന്ന് സാധാരണ രീതിയിൽ 4 ജപിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അന്നത്തെ ദിവസം 8 ജപിക്കുക. അന്നത്തെ ദിവസം 8 ജപിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ എല്ലാ ദിവസം 8 അന്നത്തെ ദിവസം 16 ജപിക്കുക. അന്ന് 16 ജപിക്കുന്ന 25, 20 അങ്ങനെ ഇരിക്കുക. അപ്പൊ വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉൽപാദനേന്ദ്രിയം, അങ്ങനെ 6 കാര്യങ്ങളാണ് നീന്തൽ സാധിച്ചുള്ളവൻ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങൾ ആധിപത്യം ഇല്ലാത്തവന് ഗോദാസൻ എന്ന് പറയും. അപ്പൊ ഗോദാസൻ അതുപോലെ ഗോസ്വാമി, ആ 2 കാര്യങ്ങളും പറ്റി പറഞ്ഞു. ഗോസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ. നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനും ഗോസ്വാമി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാൻ പറ്റാത്ത വ്യക്തികൾ അവരെന്താണ്? ഇന്ദ്രിയങ്ങളുടെ ദാസനായി മാറണം അല്ലെ. അതാണ് ഗോദാസൻ എന്ന് പറയുന്നത്. മറ്റേത് ഗോസ്വാമി. അതിന് സ്വാമി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറി, അതാണ് സ്വാമി എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ. അതാണ് ഗോസ്വാമിയും അതുപോലെ തന്നെ ഗോദാസനും. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അർത്ഥം. അപ്പൊ ഗോക്കളുടെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ, അതേ ഭഗവാൻ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്കറിയാം ഗോക്കളുടെ ഇന്ദ്രിയങ്ങളുടെ അധിപൻ അല്ലെ എന്ന് പറയുമ്പോ അത് അപ്പൊ ആ ഭഗവാന്റെ അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അതാണ് ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്ന് പറയുന്നത്. ഗോദാസൻ എന്ന ഗോദാസൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ ദാസൻ. സാധാരണ നമ്മളെല്ലാവരും ഭൗതികതയിൽ നമുക്ക് ഇന്ദ്രിയത്തിന്റെ പിറകെയാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മളെ ഗോദാസൻ എന്ന് പറഞ്ഞത്. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വയപ്രയത്നം കൊണ്ടോ പ്രയോജനം. സമയം കഴിഞ്ഞല്ലേ? 7 മണി കഴിഞ്ഞല്ലേ? നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. കുറെ പോയിന്റ്സുകൾ ഇങ്ങനെ ഉണ്ട് ഇതില്. സ്ലൈഡായത് ഓക്കെ. മനസ്സ്, വാക്ക്, ക്രോധം. ശരി, ഇത്തരം പറഞ്ഞില്ല എന്തെങ്കിലും ഓക്കെ. ഞാൻ നിർത്താണ്. അപ്പൊ നാളെ കാണാം. वांचकल्परूपच कृपासिन्धुभ्यश्च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनन्तकोटि वैष्णवभक्तकृते प्रभादिकृते गुरुदेवस्य हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.